ഈ യഥാർത്ഥ ദിവ്യപ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യാന്തി ദേവവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതാഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മദ്യാജിനോപി മാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകർ പിതൃകളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് തപസ്യസി കൗന്ദേയ തത് കുരുഷ്വ മദർപ്പണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശുഭാശുഭ ഫലൈരേവം മോക്ഷ്യസേ കർമ്മബന്ധനൈഃ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാം ഉപൈഷ്യസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജ്ജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ടുകൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സമോഹം സർവഭൂതേഷു ന മേ ദേഷ്യോസ്തി ന പ്രിയഃ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവുമില്ല. എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപി ചേത്സു ദുരാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വിഭസിതോ ഹി സഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ വിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി ന മേ ഭക്ത പ്രണശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാം ഹി പാർത്ഥ വിപാശ്രിത്യ യേപി സ്യുപാപയോനയഃ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേപി യാന്തി പരാം ഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമലോകത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കിം പുനർബ്രാഹ്മണ പുണ്യ ഭക്ത രാജർഷയസ്തഥാ അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വ മാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണവുമായ ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമഭക്തി സേവന നിരതരാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മന്മനാ ഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി ദൈവം ആത്മാനം മത്പരായണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ രാജവിദ്യാ രാജഗുഹ്യയോഗോ നാമ നവമോധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു മിനിറ്റ് കേട്ടോ. രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 9-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. പാർട്ടിസിപ്പൻസില് ഇന്ന് ആരാണ് കീർത്തനം ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം അല്ലെങ്കിൽ ഒരു കീർത്തനം ആരാ ചൊല്ലുന്നതെന്ന് പാർട്ടിസിപ്പൻസില്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി, രാധിക മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ആർക്ക് വേണമെങ്കിലും കീർത്തനം ചൊല്ലാട്ടോ. അറിയുന്ന ഏത് കീർത്തനം വേണമെങ്കിലും ചൊല്ലാം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. വസുദേവസുതം ദേവം കംസ ചാരണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. അസി പുഷ്പസങ്കാശം ഹാരനൂപുരശോഭിതം രത്നകങ്കണകേയൂരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കുടിലാളക സംയുക്തം പൂർണ്ണചന്ദ്രനിഭാനനം വിലസത്കുണ്ടലാധാരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. മന്ദാരഗന്ധ സംയുക്തം ചാരുഹാസചതുർഭുജം ബഹിർപിഞ്ചാവചൂടാംഗം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഉത്ഫുല്ല പത്മപത്രാക്ഷം നീലജീമുദസന്നിഭം യാദവാനാം ശിരോരത്നം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. രുക്മിണീ കേളി സംയുക്തം പീതാംബരസുശോഭിതം അവാപ്ത തുളസീഗന്ധം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഗോപികാനാം കുജദ്വന്ദ്വ കുങ്കുമാങ്കിതവക്ഷസം ശ്രീനികേതം മഹേശ്വാസം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ശ്രീവത്സാംഗം മഹോരസ്കം വനമാലാ വിരാജിതം ശംഖചക്രധരം ദേവം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണാഷ്ടകമിദം പുണ്യം പ്രാതരുത്ഥായ പഠേത് കോടിജന്മകൃതം പാപം സ്മരണേന വിനശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാർട്ടിസിപ്പൻസിൽ ആരാണ് ഇനി അടുത്തൊരു കീർത്തനം ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. മാതാജി ഒരു ശ്ലോകം ചൊല്ലു മാതാജി. ചൊല്ലു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ, ഞാൻ ഒന്നും എടുത്തു വെച്ചിട്ടില്ലായിരുന്നു മാതാജി. ഓക്കെ മാതാജി, ഓക്കെ ചെല്ലു. എന്നാ ഞാൻ ചൊല്ലണ ചെറുതൊരെണ്ണം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എന്നാണു ഞാനിനി കാണുന്നതെന്നാണ് നന്ദകുമാരന്റെ ദിവ്യരൂപം. എന്നാണ് എനിക്കതിനുള്ളൊരനുഗ്രഹം എന്നാണ് അവിടുന്നു തന്നിടുന്നു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പീലിത്തിരുമുടി കെട്ടിയതെച്ചില്ല മാലകൾ ചാർത്തി ഞാൻ എന്നു കാണും. തിരുനെറ്റി തന്നിലണിഞ്ഞൊരു ഗോപിയും തിരുനാസികയും ഞാൻ എന്നു കാണും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
നെറ്റി തന്നീലണിഞ്ഞൊരു ഗോപിയും നാസികയും ഞാനെന്നു കാണും. സുന്ദരമാമുഖ മന്ദഹാസങ്ങളും ദന്തപ്രകാശവുമെന്നു കാണും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. സുന്ദരമാമുഖം മന്ദഹാസങ്ങളും ദന്തപ്രകാശവുമെന്നു കാണും. തങ്കപ്രഭ പോലെ മിന്നും കവിൾത്തടം പങ്കജ നേത്രവുമെന്നു കാണും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. തൃക്കഴുത്തിങ്കലെ കൗസ്തുഭാഭരണവും തൃക്കൈകൾ രണ്ടും ഞാൻ എന്നു കാണും. മകരകുണ്ഡലങ്ങളേറ്റം വിളങ്ങുന്ന തൃക്കാതു രണ്ടും ഞാൻ എന്നു കാണും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മഞ്ഞപ്പട്ടാടഞ്ഞൊറിഞ്ഞങ്ങുടുത്തതും മഞ്ജുള ഗാത്രവുമെന്നു കാണും. ശ്രീവസുദേവന്റെ ഭക്തവക്ഷസിങ്കൽ വനമാല ചാർത്തി ഞാൻ എന്നു കാണും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഈരേഴുലകങ്ങൾക്കാധാരമായുള്ള നാരായണനെ ഞാൻ എന്നു കാണും. മുത്തുകളൊക്കെയും കാണുമ്പോൾ തീരുന്ന മുത്തുകൾ രണ്ടും ഞാൻ എന്നു കാണും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പൊന്നിൻ ചിലമ്പും കിലുക്കി നടക്കുന്ന കുഞ്ഞി തൃപ്പാദം ഞാൻ എന്നു കാണും. പാപിയായുള്ളോരടിയനവിടുത്തെ തൃപ്പാദ പത്മങ്ങൾ എന്നു കാണും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ജീവിതത്തിങ്കലൊരിക്കലവിടുത്തെ പാദാതികേശങ്ങൾ എന്നു കാണും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പ്രാണൻ വെടിഞ്ഞങ്ങു പോകുന്നതിൻ മുൻപേ പ്രാണനാഥനെ ഞാൻ എന്നു കാണും. എന്നും അവിടുത്തെ കേശാദിപാദങ്ങൾ എന്നുള്ളിൽ എപ്പോഴും കാണണമേ. എന്നാണു ഞാനിനി കാണുന്നതെന്നുടെ നന്ദകുമാരന്റെ ദിവ്യരൂപം. എന്നാണെനിക്കതിനുള്ളൊരനുഗ്രഹം എന്നാണ് അവിടുന്നു തന്നിടുന്നു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ സീതാ മാതാജി. സീതാ മാതാജിയുടെ കയ്യില് ഗോലോക ചാർട്ട് ഉണ്ടോ? ഇല്ല മാതാജി, എന്റെ കയ്യിൽ ഇല്ല മാതാജി. ഗോലോക ചാർട്ട് ഇല്ല മാതാജി, എന്റെ കയ്യിൽ ഇല്ല മാതാജി. ആണോ? അത് വിജയ മാതാജിയുടെ കയ്യിലുണ്ടോ? വിജയ മാതാജി ഇന്ന് കേറിയിട്ടില്ലേ മാതാജി? ഒരു മിനിറ്റ്, ഞാൻ ഹരേ കൃഷ്ണ എന്റെ അടുത്തില്ല മാതാജി. ആ ഇല്ലേ? ഇല്ല ഇല്ല. അപ്പൊ നമുക്ക് വേറെ വാങ്ങണം മാതാജി. മാതാജി അല്ല, വാങ്ങാനല്ല, ഇപ്പൊ നമുക്ക് ഇതില് ഷെയർ ചെയ്യാനാണ് ഞാൻ ചോദിക്കുന്നത്. ഇല്ല മാതാജി, ഷെയർ ചെയ്യുന്ന മതി. ഞങ്ങളുടെ കയ്യിൽ ഇല്ല മാതാജി. അതല്ല, ഞാനിപ്പം വാട്സപ്പിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുമോ? ആ, അത് ചെയ്യാം മാതാജി, അയച്ചു തരൂ. അപ്പൊ ഞാനൊന്ന് അയച്ചു തരാം. ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യുന്നു. ആരെങ്കിലും ഒരു ചെറിയ കീർത്തനം ചെയ്തോട്ടെ, അതുവരെ നമുക്കൊന്ന്. ഞാൻ വിജയ മാതാജി ചൊല്ലുന്നോ കീർത്തനം? ഇല്ല മാതാജി, ഞാൻ പുറത്താണ്. ഞാൻ എന്താ പറയുക, മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ആ ശരി, എന്നാ ഞാൻ ചൊല്ലാം. ഹരേ കൃഷ്ണ. ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്മൈ കാണു മറരുളേണം ഗോവിന്ദ. അമ്പാടി തന്നിൽ മേവും മുമ്പർ നായക നിന്മൈ അൻപിനാൽ കാണാകേണം ഗോവിന്ദ. ആവോളം കൂപ്പുന്നേ ഞാൻ ദേവകി ദേവി പെറ്റ ദേവേശ ദേവദേവ ഗോവിന്ദ. ഇച്ഛ ഇന്നെനിക്ക് നീ അച്യുത മറ്റില്ലേതും
ഇന്നെനിക്കിനി തൊൽച്ചരണങ്ങളല്ലാതച്യുത മറ്റൊന്നില്ല ഗോവിന്ദ. ഇരുഴു ലോകമെല്ലാം ഈരടിയായളന്ന വീരനെ വാമനനെ ഗോവിന്ദ. ഉള്ളിൽ കാണാകേണം മുല്ലപ്പൂങ്കുഴലാളെ ഉള്ളഴിക്കുന്ന നിന്മേ ഗോവിന്ദ. ഊതും വായ്ക്കുഴലുമായി മെയ്യിൽ പീതാംബരവും ചേതസ്സിൽ കാണാകേണം ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്മേ കാണുമാറരുളേണം ഗോവിന്ദ. 800,000 കണ്ണിമാർ പുണർന്നിടും നിന്നെ ഞാൻ കണ്ടിടാവൂ ഗോവിന്ദ. ഏണാങ്കൻ തന്നെ ചൊല്ലും ചേണാർന്ന തിരുമുഖം ചേതസ്സിൽ കാണാകേണം ഗോവിന്ദ. അയ്യോ എൻ തമ്പുരാനെ കയ്യീത കൂപ്പുന്നി ഞാൻ നീയേ ഗതി എനിക്കു ഗോവിന്ദ. ഒന്നൊഴിയാതെ ഗോപസുന്ദരിമാരോടൊത്തു ഒന്നിച്ചു ലീല പൂണ്ട ഗോവിന്ദ. ഓരോരോ ലീല പൂണ്ടു കാരുണ്യമൃതി കൃഷ്ണൻ പാരീടം പാലിച്ചിടും ഗോവിന്ദ. ഔവനമാല പൂണ്ടിട്ടവനങ്ങളിലേവും മേവിടും മുകിൽ വർണ്ണ ഗോവിന്ദ. അക്കാലം തിരുമേനി കേശാദിപാദത്തോളം ഉൾക്കാമ്പിൽ കണ്ടിടാവൂ ഗോവിന്ദ. അച്യുത നിൻ ചരിത്രം അത്ഭുതം തീനം തോറും ഉച്ചരിക്കയായി വരണം ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ ബാലകൃഷ്ണ നിന്മേ കാണുമാറാകണം ഗോവിന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ധന്യവാദജി. ഇത് ഗ്രൂപ്പിലിടണമെന്ന് പറയുന്നത് അല്ല ഗ്രൂപ്പിൽ അല്ല എനിക്കിപ്പോ ഇപ്പൊ സൂമില് ഷെയർ ചെയ്യണം മാതാജി, ഒന്ന് ചെയ്തു തരുമോ? എന്റെ വരുന്നില്ല സൂമിലേക്ക്. മിഡിൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അത് ഡോക്യുമെന്റ്സിന് എടുത്തിട്ട് അതൊന്ന് ഷെയർ ചെയ്യോ? കോഹോസ്റ്റ് ആക്കിയിട്ട് ഏത് ബട്ടണാ ചെയ്യേണ്ട മാതാജി? മിഡിൽ ബട്ടൺ സ്റ്റോപ്പ് ഷെയറിംഗ് എന്നുള്ളത്, എന്നിട്ട് അതിൽ ഷെയർ ചെയ്താൽ മതി. ആ ഷെയർ എന്നുള്ളത്. ഓക്കെ. ആ ഒന്ന് നോക്കുവോ? ഞാൻ അതുവരെ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓക്കെ. അതു ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. സപ്തകാഞ്ജന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നാമ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പശ്ചാത്യ ദേശതാരിണേ. ജയ ഹോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഷെയർ ചെയ്ത് കാണുന്നുണ്ട്. എന്റെ അറ്റൻഡൻസ് പറയണം മാതാജി. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഓ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾക്ക് ഗോലോക ചാർട്ട് പ്രസന്റേഷൻ ആണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ 9th ലെസൺ എടുക്കുന്നത്. ഓക്കെ, ആദ്യം നമുക്ക് ശ്രീല പ്രഭുപാദരുടെയും നമ്നിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് നമ്മൾക്ക് വേദവ്യാസ മഹർഷിയും സ്മരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം ഗോലോക ചാർട്ട് പ്രസന്റേഷൻ. ഞാൻ ഒരു സെക്കൻഡ് നേരത്തേക്ക് വീഡിയോ ഓഫ് ചെയ്യാണ്. ഹരേ കൃഷ്ണ. അപ്പം നമ്മള് ആദ്യം കാണുന്നത് ഇവിടെ റൗണ്ട് ഷേപ്പിലുള്ളതാണ് ഗോലോക ചാർട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ഹോൾ മെറ്റീരിയൽ വേൾഡും നമ്മളുടെ സ്പിരിച്വൽ വേൾഡും എല്ലാം കൂടിയ വേൾഡ് യൂണിവേഴ്സ് ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പം ആദ്യം റൗണ്ട് ഷേപ്പിൽ കാണുന്നത് എന്താണ്? നമ്മളുടെ മെറ്റീരിയലിസ്റ്റിക് വേൾഡ് ആണ്, ഭൗതിക ലോകം എന്ന് പറയുന്നത്. അത് ഭൗതിക ലോകം ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തനോർജുന. ഇന്നലെ നമ്മൾ പഠിച്ചു ബ്രഹ്മലോകം തൊട്ട് താഴെയുള്ളതെല്ലാം പുനരാവർത്തിയുള്ളതാണ്, റിപ്പീറ്റേഷൻ ഉള്ളതാണ് നമ്മൾ പഠിച്ചു. ആദ്യം ബേസ് ആയിട്ട് നമ്മൾ കാണുന്നത് ഗർഭോദക ഓഷൻ ആണ്. ഗർഭോദക എന്ന് പറയുന്ന സമുദ്രം. ആ ഗർഭോദക സമുദ്രത്തിലാണ് ഗർഭോദകശായി വിഷ്ണു ശയിക്കുന്നത്. അപ്പം അവിടെയാണ് മഹാലക്ഷ്മി മഹാവിഷ്ണുവിന്റെ കാല് മസാജ് ചെയ്തുകൊണ്ട് ദാസിയായിട്ടിരിക്കുന്നത്. ആ ഗർഭോദകശായി ഓഷനിൽ ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നാണ് ബ്രഹ്മലോകം വരെയുള്ള ലോകങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ബ്രഹ്മാവിരിക്കുന്ന താമരപ്പൂവും അതിന്റെ തണ്ടും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ കാണാം ആ തണ്ടിലാണ് നമ്മുടെ ലോകങ്ങളൊക്കെ വസിക്കുന്നത്. അപ്പൊ മഹാലക്ഷ്മിയുടെ തൊട്ട് മുകളിൽ അവരവരുടെ ഡിവൈസിൽ ഒന്ന് സൂം ചെയ്ത് നോക്കുക. ഓക്കെ,
അപ്പം മഹാലക്ഷ്മിയുടെ തൊട്ട് മുകളിൽ കാണുന്നതാണ് 28 തരം നരകങ്ങൾ എന്ന് പറയുന്നത്. നരകങ്ങൾ 28 തരമാണ് നമ്മൾക്ക്. അതാണ് ഈ മഹാലക്ഷ്മിയുടെ തൊട്ട് മുകളിലായിട്ട് കാണുന്നത്. അതിന് പിന്നെ മഹാവിഷ്ണുവിന്റെ ഈ സൈഡിലായിട്ട് കാണുന്നത് എന്താണ്? ക്ഷീരോദകശായി വിഷ്ണുവാണ്, പാലാഴിയിൽ ശയിക്കുന്ന വിഷ്ണു. അപ്പം ആ ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തില് പരമാത്മാവായിട്ട് വസിക്കുന്നത്. അതിന്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് ഒരു ചെറിയ സ്റ്റാർ കാണാം, പോൾ സ്റ്റാർ. അതാണ് ധ്രുവലോകം. നമ്മൾ കണ്ടു, ധ്രുവൻ ചോദിച്ചു വാങ്ങിച്ച ലോകമാണ് നമ്മൾ കാണുന്നത്. അതിന്റെ കൂടെ നമ്മൾക്ക് ബ്രഹ്മാവിന്റെ സത്യലോകം എന്ന് പറയുന്ന ബ്രഹ്മലോകം, ബ്രഹ്മലോകത്തിൽ നിന്നും സത്യലോകത്തിന് തൊട്ട് താഴെ തപോലോകം, 4 കുമാരന്മാര് വസിക്കുന്ന തപോലോകമാണ്. അതിന്റെ തൊട്ട് താഴെ ജനലോകമാണ്, പ്രജാപതികൾ വസിക്കുന്ന ജനലോകം. അതിനും തൊട്ട് താഴെ മഹർലോകമാണ്. മഹർലോകത്തില് ഭൃഗുമുനി തുടങ്ങിയ മുനിമാര് വസിക്കുന്നു. അതിന് താഴെ സ്വർലോകം, സ്വർലോകത്തിലാണ് ഡെമിഗോഡ്സ് വസിക്കുന്നത്. ഡെമിഗോഡ്സ് ആരൊക്കെയാണ്? നമ്മള് ദേവന്മാര് വസിക്കുന്നത്, സ്വർഗം എന്ന് പറയും നമ്മള്. അതിന് തൊട്ട് താഴെ ഭുവർലോകം, ഭുവർലോകത്തിലാണ് ഗോസ്ലി സ്പിരിറ്റ് ഒക്കെ വസിക്കുന്നത്, നമ്മുടെ പ്രേതങ്ങളും ഭൂതങ്ങളും ഒക്കെ. അതിന് നമ്മളെക്കാളും കുറച്ചുകൂടി ശക്തിയുണ്ട്. എന്താ? അവര് അപ്രത്യക്ഷമാകാനും ഏത് രൂപമെടുക്കാനും അവരെ കൊണ്ട് സാധിക്കും. അതിന് തൊട്ട് താഴെയാണ് ഭൂർലോകം, ഭൂർലോകത്തിലാണ് നമ്മൾ ഹ്യൂമൻ ബീങ്സ് വസിക്കുന്നത്. അതിന് താഴെ അതല, വിതല, സുതല, തലാതല, രസാതല, പാതാള എന്ന് പറയുന്ന പാതാള ലോകങ്ങളാണ്, 7 ലോകം. ഇതിനെയാണ് നമ്മൾ 7, 14 ലോകങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. ഇവിടെ സൂര്യചന്ദ്രന്മാര് വെളിച്ചം വീശിയാൽ മാത്രമേ, വെളിച്ചം തന്നാൽ മാത്രമേ നമുക്ക് വെളിച്ചം ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ അത് ഇരുട്ടാണ്, ഏതു നേരവും രാത്രി എന്നതുപോലെയാണ്. സൂര്യൻ വെളിച്ചം തരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇവിടെ വെളിച്ചമുള്ളത്. ഓക്കെ, ഇതാണ് നമ്മളുടെ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത്. അതിന്റെ പുറത്ത് കവറിങ്സ് കാണാം നമ്മൾക്ക്. അത് പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതങ്ങളാകുന്ന അഗ്നി, ഭൂമി, വെള്ളം, വായു, ആകാശം തുടങ്ങിയ ഇതാണ് നമ്മൾ ആ കാണുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച കവറിങ്. അതിന് തൊട്ട് പുറത്തേക്ക് നമ്മളൊരു മഹത്തത്വം കാണാം നമ്മൾക്ക്. മഹത്തത്വം അതാണ് ഭഗവാന്റെ ശക്തി. ഭഗവാന്റെ ശക്തി സ്പിരിച്വൽ ആയതുകൊണ്ടാണ് അത് പുറത്തു നിൽക്കുന്നത്. ആ മഹത്തത്വവും പ്രകൃതി മാതാവിന്റെ ശക്തിയും കൂടിയതാണ് ഓരോ സൃഷ്ടിയും നമ്മളുടെ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത്. ഗർഭോദക ഓഷൻ, ഗർഭോദക ഓഷനിൽ ശയിക്കുന്ന ഗർഭോദകശായി വിഷ്ണു, അതിന്റെ മുകളിൽ 28 തരം നരകങ്ങൾ, അതിന് മുകളിൽ 7 പാതാള ലോകങ്ങൾ, അതിനുശേഷം 7 ദേവലോകങ്ങൾ, നടുവില് ഭൂമി, പിന്നെ ബ്രഹ്മലോകം, സത്യലോകം എന്ന് പറയുന്ന ബ്രഹ്മലോകം. ഇപ്പോഴത്തെ സൈഡില് ക്ഷീരോദകശായി വിഷ്ണു, എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് വസിക്കുന്ന വിഷ്ണു. അതിനുശേഷം നമുക്ക് കാണാം ഇത് ധ്രുവലോകം എന്ന് പറയുന്നത്. അപ്പൊ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് ഒരു മാല പോലെ, ഒരു നൂല് പോലെ ഒരു സംഭവം നമുക്ക് കാണാം. എന്താ അത്? അതാണ് നമ്മുടെ ഹരേ കൃഷ്ണ മഹാമന്ത്ര. നമ്മള് ഗോലോകത്തിൽ നിന്ന് വന്നതാണത്. നമ്മൾ ഓരോരുത്തരും ചൊല്ലുന്ന ഈ മന്ത്രങ്ങളും അത് മാലയായിട്ട് കണക്റ്റഡ് ആയിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾക്ക് അങ്ങോളം കാണാം, ഗോലോകം വരെ നമുക്ക് കാണാം. അപ്പൊ നമ്മൾ ഈ മെറ്റീരിയൽ വേൾഡ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അതിന്റെ മുകളിൽ മഹത്തത്വം, പിന്നെ കുറച്ച് ബോൾസ് ആയിട്ട് നമ്മൾക്ക് ഈ ഗോൾഡൻ കളറിൽ കാണാം. അതാണ് ബ്രഹ്മാണ്ടങ്ങൾ. ഓരോ ബ്രഹ്മാണ്ടങ്ങളിലും ഇതുപോലെ തന്നെ മഹാവിഷ്ണുവും ബ്രഹ്മാവും ഒക്കെയുണ്ട് ഓരോ ബ്രഹ്മാണ്ടങ്ങളിലും. നമ്മളുടെ ബ്രഹ്മാണ്ടമാണ് ഏറ്റവും ചെറുത്, അതുകൊണ്ടാണ് 4 ശിരസ്സുകൾ ഉള്ളത്. ബ്രഹ്മാവിന് ഏറ്റവും കൂടുതൽ ശിരസ്സുള്ളതാണ് ഏറ്റവും വലിയ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് അതിന് മുകളിൽ കാണാം നമ്മൾക്ക് ദുർഗാദേവി, മഹാലക്ഷ്മി ഒക്കെ ഇരിക്കുന്ന ദേവി ധാമങ്ങളാണ് കാണുന്നത്. ദേവി ധാമത്തിന് മുകളിലായിട്ട് സദാശിവ ലോകം കാണാം. അത് സ്പിരിച്വൽ വേൾഡ് ആണ്. ബ്രഹ്മാവ് പക്ഷേ നമ്മളുടെ മെറ്റീരിയലിസ്റ്റിക് വേൾഡിലാണുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ബ്രഹ്മലോകം തൊട്ട് താഴേക്കുള്ളത് പുനരാവർത്തിനോർജുന. നമ്മളുടെ പുണ്യം ക്ഷയിക്കുമ്പോൾ നമ്മൾ ക്ഷീണേ പുണ്യ മർത്തിയ ലോകം വിശന്തി, വീണ്ടും നമ്മൾ മർത്യലോകത്തിലേക്ക് വരും എന്ന് പറയുന്നത്. അതിനടുത്തായിട്ട് നമ്മൾക്ക് കാണാം ഒരു മഹാവിഷ്ണുവിനെയും കൂടി നമ്മൾക്ക് കാണാം. അതാണ് കാരണോദകശായി വിഷ്ണു. ഈ കാരണോദകശായി വിഷ്ണുവാണ് ബ്രഹ്മാണ്ടങ്ങളൊക്കെ നിർമ്മിക്കുന്നത്. ഓരോ ശ്വാസനിശ്വാസത്തിൽ നിന്നും രോമകൂപങ്ങളിൽ നിന്നും അസംഖ്യം ബ്രഹ്മാണ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം മഹത്തത്വം എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തിയാണ്. അതിനു മുകളിൽ ജലത്തിൽ ശയിക്കുന്ന കാരണോദകശായി വിഷ്ണുവിനെ കണ്ടു, നമ്മള് ദേവി ലോകങ്ങൾ കണ്ടു, സദാശിവ ലോകം കണ്ടു. അതിനിപ്പുറത്തെ സൈഡിൽ കാണുന്നത് വിരജ നദിയാണ്. വിരജ നദി ഗോലോകത്തിൽ നിന്ന് പ്രവഹിക്കുന്ന നദിയാണ്. സമുദ്രത്തിൽ പോയി അത് ചേരുന്നു. പുണ്യ നദിയാണത്. ദേവന്മാരൊക്കെ ഗംഗാ നദി പോലെ തന്നെ പവിത്രമായിട്ടുള്ള വിരജ നദി. അതിന് മുകളിൽ സദാശിവന് മുകളിലായിട്ട് നമ്മൾ എന്ത് കാണുന്നു? ബ്രഹ്മജ്യോതി കാണുന്നു. അവിടം വരെയാണ് നമ്മൾ ബ്രഹ്മജ്യോതിയെ ആശ്രയിക്കുന്നവർ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നവര് എത്തുക. ബ്രഹ്മജ്യോതി എന്ന് പറയുന്ന ആ സെക്ഷൻ വരെ. ഇത് കഴിഞ്ഞാലാണ് നമ്മളുടെ വൈകുണ്ഠം തുടങ്ങുന്നത്. സ്പിരിച്വൽ വേൾഡ് ആണ് നമ്മളുടെ ഈ മെറ്റീരിയൽ വേൾഡിന് പുറത്ത് കാണുന്നത്. അവിടെ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വൈകുണ്ഠം. വൈകുണ്ഠം എന്ന് പറയുന്നിടത്താണ് 5 തരം മോക്ഷങ്ങളോടുകൂടി ഓരോരുത്തരും പോയി ചേരുന്നത്. എന്താണ് 5 തരം മോക്ഷങ്ങൾ? സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സായുജ്യം, സാർഷ്ടി. സാമീപ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ തൃപ്പാദങ്ങളിലൊക്കെ തുളസിയോ അതല്ലെങ്കിൽ പശുവോ ഒക്കെ ആയിട്ടുള്ള ഒരു ജന്മമാണ് സാമീപ്യം. എപ്പോഴും ഭഗവാന്റെ അടുത്ത് തന്നെ വസിക്കാം. സാരൂപ്യം, ഭഗവാന്റെ അതേ രൂപത്തില് ഭഗവാന്റെ ഈ വൈകുണ്ഠ ലോകത്തിൽ എവിടെയും വസിക്കാം. സാരൂപ്യം. പിന്നെയുള്ളത് സായുജ്യം. സായുജ്യം എന്ന് പറയുന്നത് ഭഗവാനിൽ പോയി നമ്മളുടെ ആത്മാവ് പോയി ലയിക്കുന്നതിനെയാണ് സായുജ്യം എന്ന് പറയുന്നത്. പിന്നെയുള്ളത് സാലോക്യം എന്ന് പറയുന്നത് ഭഗവാന്റെ അതേ ലോകത്തിൽ വസിക്കാൻ സാധിക്കുക എന്നുള്ളത് സാലോക്യം. പിന്നെയുള്ളത് സാർഷ്ടി. അത് നമ്മൾക്ക് ഈ ജന്മത്തിലും ആസ്വദിക്കാം. അംബാനിയെ പോലെയൊക്കെ റിച്ച് ആയിട്ട് നമ്മൾക്ക് ധാരാളം പൈസ ഉണ്ടെങ്കിൽ സാർഷ്ടിയായി ഭഗവാന്റെ ഐശ്വര്യങ്ങളോടുകൂടി സുധാമാവിനൊക്കെ കൊടുത്തതുപോലെ ഇവിടെ ഓരോ ഭഗവാന്റെ ഓരോ അവതാരങ്ങളും വസിക്കുന്നു. സംകർഷണനും ബലരാമനും നരസിംഹമൂർത്തിയും വാമനനും അതുപോലെ ഭഗവാൻ എല്ലാം അവതാരങ്ങൾ എടുത്തിട്ടുണ്ടോ അത്രയെല്ലാം അവതാരങ്ങൾ ഇവിടെ അതേ രൂപത്തിൽ വസിക്കുന്നു. ഓക്കെ, ഇതാണ് വൈകുണ്ഠ ലോകം. നമ്മൾ 5 തരം മുക്തി കിട്ടിയാൽ നമ്മൾ വരുന്ന ലോകം. പക്ഷെ ഇവിടെയും വന്നു കഴിഞ്ഞാലും ക്ഷീണേ പുണ്യമർത്തിയ ലോകം വിശന്തി. നമ്മൾ ഷുവറായിട്ട് പുണ്യം ക്ഷയിച്ചു കഴിഞ്ഞാൽ നമ്മൾ താഴേക്ക് പോകും. ഇതിന് മുകളിലായിട്ട് കാണുന്നത് അയോധ്യയാണ്. നമ്മൾ ഇവിടെ മെറ്റീരിയൽ വേൾഡിൽ ഇവിടെ ഇന്ത്യയിലുള്ളത് പോലെ തന്നെ ഭാരതത്തിലുള്ളത് പോലെ തന്നെ അവിടെയുമുണ്ട് അയോധ്യ. അതാണ് ശരിയായ അയോധ്യ. ഇത് ജസ്റ്റ് റെപ്ലിക്ക എന്നൊക്കെ പറയാം, ഡ്യൂപ്ലിക്കേറ്റ് എന്നൊക്കെ പറയുന്നത് പോലെയാണ് നമ്മളുടെ ഇവിടെയുള്ളത്. അതിന് മുകളിലായിട്ട് കാണുന്നത് അയോധ്യയ്ക്ക് മുകളിലായിട്ട് നമ്മൾ എന്ത് കാണുന്നു? ഇതാണ് ഗോലോകധാമം എന്ന് പറയുന്നത്. ചിന്താമണി പ്രകര സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭി പാലയന്തം ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി എന്ന് പറയുന്ന ആ ഗോലോകമാണിത്. നമ്മളുടെ വീട് എന്ന് നമ്മൾക്ക് പറയാവുന്ന ഗോലോകധാമം. ഭഗവാൻ പറയുന്നു അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വരേണ്ടതില്ല എന്ന് ഭഗവാൻ പറയുന്നു. അതെന്തുകൊണ്ട്? 1000 താമരപ്പൂവിന്റെ ഇതള് പോലെയുള്ളതാണ്. സഹസ്രദള പത്മത്തിന്റെ ഷേപ്പിലാണ് നമ്മളുടെ ഗോലോകധാമം ഇരിക്കുന്നത്. ഓരോന്നും ഡിഫറെന്റ് കളേഴ്സിൽ ഇരിക്കുന്നത് എന്തുകൊണ്ടാ? അതാണ് ഡിഫറെന്റ് ഭാവം. നമ്മളുടെ 5 ഭാവങ്ങളാണ് നമുക്ക് വേണ്ടത്. ഏതൊക്കെയാണ്? ശാന്തരസം, രസം എന്ന് പറയാം, അല്ലെങ്കിൽ ഭാവം, മെല്ലോ എന്ന് പറയാം. ശാന്തഭാവം, ശാന്തരസം, ദാസ്യരസം, സഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം എന്ന് പറയുന്നത് ധർമാർത്ഥ കാമ മോക്ഷങ്ങളാണ് ഇതിന്റെ ഡോറിൽ കാവല് നിൽക്കുന്നത്. പിന്നെ 4 വേദങ്ങളും നിൽക്കുന്നു. ഇതാണ് നമ്മുടെ ഗോലോകധാമം. ഇവിടെ യശോദമ്മയുടെ കൂടെയും ഒക്കെ ഓരോ ലീലകൾ, ഓരോ ഇടത്ത് ഗോപിമാരുടെ ലീലകൾ ധാരാളം ഡാർക്ക് കളറിൽ കാണുന്നതൊക്കെ മാധുര്യ ലീലകളാണ്. അതുപോലെ നടുവിലുള്ളത് യെല്ലോ കളറിൽ നമ്മൾ കാണുന്നത് എന്താണ്? രാധാറാണിയുടെ കൂടെ ഭഗവാന്റെ മാധുര്യ ലീലകളാണ്. ഇതാണ് നമ്മുടെ ഗോലോകധാമം എന്ന് പറയുന്ന ഗോലോക ചാർട്ട്. അതിന്റെ ഡോർ ഈ വാൾസിൽ എന്താ കാണുന്നത്? മഥുര, ജഗന്നാഥപുരി, അതുപോലെ ദ്വാരക, ഇതൊക്കെ നമുക്ക് ഇതിന്റെ ഡോറിൽ കാണാം. നമ്മളുടെ മെറ്റീരിയൽ വേൾഡിൽ ജസ്റ്റ് ഇതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഫോം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഹരേ കൃഷ്ണ. ഗോലോകത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരണ്ട മാതാജി, പക്ഷെ വൈകുണ്ഠ ലോകത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരണം എന്ന് ഞാൻ എന്താ പറഞ്ഞത് എന്ന് വെച്ചാല് വൈകുണ്ഠ ലോകത്തിൽ പോയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ദേഷ്യം കാണിച്ചു, നമ്മൾ സനത് കുമാരന്റെ ആ സ്റ്റോറീസ്, കുമാരന്മാരുടെ സ്റ്റോറീസ് കണ്ടിട്ടുണ്ട്. ആ സ്റ്റോറി വരുമ്പോൾ ഞാൻ അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് പറയാം. മിക്കവാറും ഇന്നോ നാളെയോ അതുണ്ടാവും. ഞാൻ പറയാം അതിന്റെ ബാക്കി. ഓക്കെ, ഹരേ കൃഷ്ണ.
ഓക്കെ, ഇതാണ് നമ്മളുടെ ഗോലോകധാമം. 4 വേദങ്ങൾ കാവൽ നിൽക്കുന്ന 4 ഇത് ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ കാവൽ നിൽക്കുന്ന ഗോലോകധാമം എന്ന് പറയുന്നത്. അതിന്റെ താഴെ അയോധ്യ കാണാം നമ്മൾക്ക്. അയോധ്യയ്ക്ക് താഴെ വൈകുണ്ഠലോകം. വൈകുണ്ഠലോകത്തിന് താഴെ എന്താണ്? നമ്മളുടെ കാരണോദകശായി വിഷ്ണു ശയിക്കുന്നു. അതിന് നമ്മളുടെ മെറ്റീരിയൽ വേൾഡിന് തൊട്ട് പുറത്താണ് കാരണോദകശായി ഉള്ളത്. അതിനുശേഷം മഹാദേവനുണ്ട്, ദേവിമാരുണ്ട്, മഹത്തത്വമുണ്ട്, ഭഗവാന്റെ ശക്തിയുണ്ട്, പിന്നെ ഗർഭോദക ഓഷൻ എന്ന് പറയുന്ന ഈ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ മാതാജി? ഇനി നമുക്ക് 9th ലെസൺ. ഓക്കെ, ഷെയർ ചെയ്യട്ടെ, ഒരു സെക്കൻഡ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. മാതാജി, മഹേഷധാമം എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? സദാശിവധാമമാണത്. സദാശിവന്റെ വേൾഡ് ആണ് മഹാദേവന്റെ വേൾഡ്. നമ്മള് കൈലാസം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ പോലും മഹാദേവൻ എന്ന് പറയുന്നത് 12 രുദ്രൻ, 11 രുദ്രന്മാരുണ്ട് നമ്മൾക്ക്. അപ്പൊ 11 രുദ്രന്മാരും എവിടെയൊക്കെയാ താമസിക്കുന്നത്? അവിടെയൊക്കെ ഒരു ശിവൻ താമസിക്കുന്നത്, മഹാദേവനും പാർവതിയുമായിട്ട് താമസിക്കുന്നത് നമ്മൾ കൈലാസത്തിൽ നമ്മൾ കാണുന്നു. പക്ഷേ നമ്മള് അതുപോലെ തന്നെ പാതാള ലോകത്തിലുണ്ട് മഹാദേവൻ. അതുപോലെ പല പല ലോകങ്ങളിലുണ്ട്. അതിലുള്ള ഒരു ഭഗവാൻ രുദ്രനാണ് സദാശിവ ലോകത്തിലുള്ളത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ. 11 രുദ്രന്മാരുണ്ട് നമുക്ക്. 11 രുദ്രന്മാരും വേറെ വേറെ സ്ഥലത്ത് വേറെ വേറെ പത്നിമാരുടെ കൂടെയാ താമസിക്കുന്നത്. നമ്മൾ അറിയുന്ന ഇത് അറ്റൻഡൻസ് മാർക്ക് ചെയ്യണം. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഓക്കെ, ഇന്നലെ നമ്മൾ 8th ലെസൺ പഠിച്ചു. എന്താണ്? അക്ഷര ബ്രഹ്മ യോഗം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പരമപദ പ്രാപ്തി എന്ന് പറയുന്ന ലെസൺ ആണ് നമ്മൾ ഇന്നലെ ഫിനിഷ് ചെയ്തത്. അതിൽ ധാരാളം ക്വസ്റ്റ്യൻസ് ചോദിച്ചു അർജുനൻ. എന്തൊക്കെയാണ് ബ്രഹ്മം, എന്താണ് അധ്യാത്മം, എന്താണ്, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു. എങ്ങനെയാണ് നമ്മൾ ഭഗവാനുമായിട്ട് ആ ഭഗവാനുമായിട്ടുള്ള സമ്മേളനം എങ്ങനെയാണ് ഒരു മഹോത്സവമാക്കി മാറ്റേണ്ടത്, ഇതായിരുന്നു പിന്നെയുള്ള ഫുൾ ലെസണിൽ നമ്മൾ പഠിച്ചത്. ആദ്യത്തെ 2 ശ്ലോകങ്ങളിലായിട്ടാണ് ഭഗവാൻ ആദ്യത്തെ 7 ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തത്. അതിനുശേഷം ഭഗവാൻ എന്ത് ചെയ്തു? ലാസ്റ്റ് ക്വസ്റ്റ്യന് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെയാണ് മരിക്കേണ്ടത്, മരിക്കാന്ന് കൂടി പറയേണ്ട ആവശ്യമില്ല, ഭഗവാനുമായിട്ട് മീറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതാണ്. അതിനെയാണ് അക്ഷരബ്രഹ്മ യോഗം, പരമപദ പ്രാപ്തി എന്ന് നമ്മൾ പറയുന്നത്. അപ്പം ഇന്ന് നമ്മൾ 9ാമത്തെ അധ്യായത്തിൽ അതിന്റെ പേരെന്താണ്? രാജവിദ്യ, രാജഗുഹ്യ യോഗം. രാജവിദ്യ, ദ കിങ് ഓഫ് ദ നോളജ് ആണ്. രാജഗുഹ്യ യോഗം, ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ സീക്രട്ട് എന്ന് പറയുന്നതാണ്. ഇപ്പൊ നമ്മളുടെ മാല, നമ്മളൊരു ചെറിയ മാലയില്, നല്ല ഭംഗിയുള്ള മാലയില് നമ്മളൊരു ലോക്കറ്റ് ചാർത്തിയെങ്കിൽ ആ ലോക്കറ്റ് ആണ് നമ്മളുടെ 9th ലെസൺ എന്ന് പറയുന്നത്. ഭഗവത്ഗീത 18 ലെസൺസ് ഉള്ള ഇത് ആണെങ്കിൽ ഒരു മാലയായിട്ട് സങ്കല്പിച്ചാൽ അതിന്റെ ലോക്കറ്റ് ആണ് എന്ത്? രാജവിദ്യ, രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്. അതിന്റെ ഡയമണ്ട്, അതിന്റെ ആ ലോക്കറ്റിലുള്ള സ്റ്റോൺ ആണ്, അതും ഇത് ഡയമണ്ട് ആണ് ലാസ്റ്റ് ശ്ലോകം എന്ന് പറയുന്നത്. ഓക്കെ, നമ്മള് വെരി സീക്രട്ട്, ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ് എന്താണ്? അത് കലർപ്പില്ലാത്ത ഭക്തിയാണ് രാജവിദ്യ, രാജഗുഹ്യ യോഗം. കലർപ്പില്ലാത്ത ഭക്തി എങ്ങനെ ചെയ്യാം എന്നുള്ളത് നമ്മൾ ഇന്നലെ പറഞ്ഞു. 9 ടൈപ്സ് ഓഫ് ഭക്തി ഉണ്ട് എന്ന് പറഞ്ഞു. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മനിവേദനം. 9 ടൈപ്പ് ഭക്തി. ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി നമ്മൾക്ക് ഗോലോകധാമത്തിലേക്ക് പോകാൻ. പക്ഷെ മനസ്സോടെ ചെയ്യുക. ആ മനസ്സും ആ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഓരോ സെക്കൻഡും ജീവിതത്തിലെ അത് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഓരോ പ്രവൃത്തിയും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. എന്നാൽ എന്തുണ്ടാകും? നമുക്ക് ഗോലോകധാമത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ നമ്മൾ ഈ മെറ്റീരിയൽ വേൾഡ്, ഐരിട്ട് നിറഞ്ഞ മെറ്റീരിയൽ വേൾഡിൽ ജനന മരണ ചക്രത്തിൽ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കും, ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ. അതല്ലെങ്കിൽ അതിലെന്താ ഉള്ളത്? കഷ്ടപ്പാട്. ജന്മ മൃത്യു ജരാവ്യാധി ദുഃഖദോഷാനുദർശനം. ജന്മ മൃത്യു ജരാവ്യാധി എന്ന് പറയുന്നത് ആർക്കും എപ്പോഴും ഉള്ളതാണ്.
ജന്മവും മരണവും അതിന്റെ ഇടയിലുള്ള ഇത് രോഗവും വ്യാധിയും ഒക്കെ നമ്മൾക്ക് അത് യാതൊരു തരത്തിലും നമ്മൾക്ക് നീക്കാൻ അറിയില്ല, നമ്മളെ കൊണ്ട് സാധിക്കില്ല. എത്ര വലിയ അംബാനി ആയാലും എത്ര വലിയ ഡോക്ടർ ആയാലും അസുഖം വന്നത് അസുഖം തന്നെയാണ്. മരണം എന്ന് പറയുന്നതും ഒരു ഡോക്ടറിനും മാറ്റിവെക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാനിലെ ശരണം പ്രാപിക്കാനായിട്ട് നമ്മൾ പറയുന്നത് ആചാര്യന്മാര് ഒക്കെ. ശ്രീ ഭഗവാൻ വാച്ച് ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല, അതിനാൽ അതീവ രഹസ്യമായ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. അപ്പൊ ഭഗവാൻ ഇനി പറയാൻ പോവുകയാണ്. അസൂയ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നിന്നോട് ഇത് പറയാൻ പോകുന്നത്. എന്തുകൊണ്ടാ? കസിനാണ്, സുഹൃത്താണ്. അപ്പം എന്നെക്കാളും നല്ല മാർക്ക് വാങ്ങിച്ചാൽ എന്റെ കസിനോട് എനിക്ക് ദേഷ്യം വരണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ മഹേശ്വരനാണ്, സർവലോക മഹേശ്വരനാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അർജുനന് അസൂയൊന്നും ഉണ്ടായിട്ടില്ല, തൊഴുതുകൊണ്ടാ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം എന്ന് പറയുന്നത്. ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. എന്താണ് ഭൗതിക ജീവിത ക്ലേശം എന്ന് പറയുന്നത്? ഷുവറായിട്ടും ജന്മമൃത്യു ജരാവ്യാധിയാണ്. പിന്നെയുള്ളത് എന്താ? 3 ടൈപ്പ് താപത്രയം എന്ന് നമ്മൾ പറയും. എന്താണ് താപത്രയങ്ങൾ എന്ന് പറയുന്നത്? ആധ്യാത്മികം, അതിഭൗതികം, അതിദൈവികം ആയിട്ടുള്ള 3 ടൈപ്പ് മിസറീസ് ആണ്. 3 ഫോൾഡ് മിസറീസ് എന്ന് പറയും. താപത്രയം, 3 തരം ദുഃഖങ്ങളുണ്ട് നമ്മൾക്ക്. എന്തൊക്കെയാണ്? ആധ്യാത്മികം എന്ന് പറയുന്നത്, ആത്മീയം എന്ന് പറയുന്നത് നമ്മളുടെ തന്നെ സ്വയം നമ്മൾക്ക് വരുന്ന അസുഖങ്ങൾ, നമ്മൾ ചെയ്ത പൂർവജന്മ പാപം കൊണ്ടൊക്കെ നമ്മൾക്ക് വരുന്ന കഷ്ടപ്പാടുകള്, അത് തലവേദന, മനസ്സിന്റെ ഇഷ്യൂസ്, ഡിപ്രഷൻ, അതുപോലെ ശരീരത്തിന്റെ ഇഷ്യൂസ്, വ്യാധി ഒക്കെ ആധ്യാത്മികം എന്നതിൽ പെടും. ആദിഭൗതികം എന്താണ്? വേറൊരു ജീവിയിൽ നിന്ന് നമ്മൾക്കുണ്ടാകുന്നത്, അല്ലെങ്കിൽ നമ്മൾ വേറൊരു ജീവിക്ക് കൊടുക്കുന്നത്. നമ്മൾ ഭക്ഷിക്കാൻ വേണ്ടി ഒരു മൃഗത്തെ കൊല്ലുമ്പോൾ അത് നമ്മൾ കൊടുക്കുന്ന ആദിഭൗതിക ദുഃഖമാണ് വേറൊരു ജീവിക്ക്. അതല്ലെങ്കിൽ കൊതുക്, പേൻ, മൂട്ട തുടങ്ങിയതൊക്കെ ആദിഭൗതികമാണ്. അത് നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ പ്രാണികളെയൊക്കെ നമ്മൾ ഉപദ്രവിച്ചിട്ടുണ്ടാകും. ആദിഭൗതികം എന്ന് പറയുന്നത് വേറൊരു ജീവിക്ക് നമ്മൾ കൊടുക്കുന്ന ദുഃഖം, അതല്ലെങ്കിൽ വേറൊരു ജീവിയിൽ നിന്ന് നമ്മൾക്ക് തരുന്നത്. അമ്മായിയമ്മ, അതല്ലെങ്കിൽ നാത്തൂൻ, അതുപോലെയുള്ളതൊക്കെ ഇഷ്യൂസ്, അതൊക്കെ ആദിഭൗതിക ദുഃഖത്തിൽ പെടും. ഓക്കെ, നമ്മൾ തന്നെ കഴിഞ്ഞ ജന്മത്തിൽ അവരെ ഉപദ്രവിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് അവരെ നമ്മളെ ഉപദ്രവിക്കാനായിട്ട് ഈ ജന്മത്തിൽ ചെയ്യുന്നത്. അതുപോലെ ഉള്ളത് പിന്നെ ആദിദൈവികം എന്ന് പറയുന്നത് അതെന്താണ്? അത് നമ്മളെ കൊണ്ട് മാറ്റാൻ സാധിക്കില്ല. നമ്മൾ നല്ല മഴ, അതല്ലെങ്കിൽ വെള്ളക്കെട്ട്, പ്രളയം, അതുപോലെയുള്ളത് പിന്നെ ഡ്രോട്ട്, ഭൂകമ്പം, ഇതൊക്കെ ദേവന്മാര് തരുന്നതാണ്. അതാണ് ആദി ദൈവികം എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മള് ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം ഇത്ര ദുഃഖങ്ങളിൽ നിന്ന്, ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് എങ്ങനെ മുക്തരാകാം? ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക. ഭാഗവതത്തിലെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയുന്നുണ്ട്, സച്ചിദാനന്ദ രൂപായ വിശ്വോത്പത്യാദിഭേദവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. എങ്ങനെയാണ് നമ്മൾ ശരണം പ്രാപിക്കേണ്ടത്? സച്ചിദാനന്ദ രൂപായ, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക. വിശ്വോത്പത്യാദിഭേദവേ, വിശ്വത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണമായവനെ. നമ്മൾ കണ്ടു, കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, 3 പേരും അവരവരുടെ ജോലി പെർഫെക്റ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വിശ്വോത്പത്യാദിഭേദവേ താപത്രയ വിനാശായ, ഈ 3 തരം താപങ്ങളെയും വിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. ആ ശ്രീകൃഷ്ണനെ തന്നെ ശരണം പ്രാപിക്കുക. ഓക്കെ, സീതാമാതാജി അറ്റൻഡൻസ് ലിങ്ക് ഒന്നും കൂടി ഇടുക കേട്ടോ. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഭഗവാൻ പറയുന്നു, രാജവിദ്യയാണ് ഞാൻ പറയാൻ പോകുന്നത്. രാജഗുഹ്യം സീക്രട്ട് ആണ്. പവിത്രമിതമുത്തമം, ഇത് പവിത്രമാണ്, ഉത്തമമായിട്ടുള്ളതാണ്. എന്ത്? ഭക്തി. ഈ പറയാൻ പോകുന്ന ഭക്തിയെ കുറിച്ച്. പ്രത്യക്ഷാവഗമം ധർമ്മ്യം, പ്രത്യക്ഷത്തിൽ തന്നെ ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള വഴി കാണിച്ചു തരുന്ന, ആത്മസാക്ഷാത്കാരം തരുന്ന, സുസുഖം കർത്തും അവ്യയം,
ധർമ്മവും സുസുഖം നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. കർത്തുമവ്യയം, പക്ഷേ ശാശ്വതവുമാണ്. എന്തുകൊണ്ടാ? ജസ്റ്റ് സുസുഖം എങ്ങനെയാ? നമ്മള് ജസ്റ്റ് ഭഗവത്ഗീത എടുക്കുന്നു, ജസ്റ്റ് 2 ശ്ലോകങ്ങൾ വായിക്കുന്നു, നമ്മള് ഭഗവാന്റെ വാണിയായിട്ട് കണക്റ്റഡ് ആയി കഴിഞ്ഞു. ഭഗവാന്റെ നാവിൽ നിന്നും വന്നിട്ടുള്ള അമൃതത്തോട് കണക്റ്റഡ് ആയി കഴിഞ്ഞു. അതുപോലെ തന്നെ ഭാഗവതം എന്ന് പറയുന്നത് എന്താണ്? ഇതില് പറയുന്നു, നിഗമ കൽപ്പതരോർ ഗളിതം ഫലം. നിഗമ കൽപ്പതരു, ആഗമ നിഗമങ്ങൾ, വേദങ്ങളാകുന്ന ആഗമ നിഗമങ്ങൾ, ശാസ്ത്രങ്ങളുടെ ഗളിതം ഫലമാണ്. അതിനെ ഒരു മാവായിട്ട് കൽപ്പിച്ചാൽ, കൽപ്പതരു ആയിട്ട് കൽപ്പിച്ചാൽ അതിന്റെ ഫലം, ഫ്രൂട്ടാണ് ഭാഗവതം എന്ന് പറയുന്നത്. നിഗമ കൽപ്പതരോർ ഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം. സുഖമുഖത്തിൽ നിന്നും വന്നിട്ടുള്ള അമൃതത്വത്തോട് കണക്റ്റഡ് ആയിട്ടുള്ളതാണ്. സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം. ആ ഭാഗവതം കുടിക്കൂ ഭക്തരെ എന്നാണ് ആര് പറയുന്നത്? ശുകദേവൻ പറയുന്നത്. അപ്പം അതാണ് നമ്മളോട് ചെയ്യാൻ പറയുന്നത്. വളരെ ഈസിയാണ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു മാല എടുക്കുക, നാമം ജപിക്കുക, ഭഗവാനിലെ മനസ്സ് കൊണ്ടുപോവുക, ഇതൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാം എന്ന് ഭഗവാൻ പറയുന്നത്. ഓക്കെ, ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഭക്തി ഇല്ലെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കില്ല. ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. വീണ്ടും ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിൾ, വീണ്ടും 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 അത് തന്നെ. അപ്പൊ ഭഗവാൻ പറയുന്നു, അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഭൂമിയിൽ എവിടെ പോയാലും നമ്മളുടെ കുട്ടികൾ സേഫ് ആയിരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുക എന്ന് പറയുന്നത് എല്ലാം ഭഗവാന്റെ ഉള്ളിൽ തന്നെയാണ്. അവയിലല്ല ഞാൻ സ്ഥിതി ചെയ്യുന്നത്, ഞാൻ അവയിലല്ല, എല്ലാം എന്നിലാണ്. അതുകൊണ്ടാണ് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ നമ്മളെല്ലാവരും സേഫ് ആണ് എന്ന് ഭഗവാൻ പറയുന്നത്. എല്ലാം എന്നിലാണ്. അപ്പൊ ഇനി ഭഗവാൻ പറയുന്നു, സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. ഇതൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ, ഞാൻ അവരോട് കണക്റ്റഡ് അല്ല, പക്ഷേ എല്ലാത്തിനും ഉപരിയായിട്ട് ഞാൻ എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ. നാളെ ഭഗവാൻ പറയുന്നു 10ാമത്തെ ലെസണില്. അപ്പം മത്ത സർവം പ്രവർത്തത എല്ലാം എന്നിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആകാശത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പം എല്ലായിടത്തും കാറ്റ് വീശുന്നത് പോലെ തന്നെ അത് ആകാശത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ അപ്പൊ ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഭഗവാന് ഈശ്വരൻ എന്ന് പറയുന്നത്. എവിടെയും ഭഗവാൻ എല്ലായിടത്തും കാണാം. നമ്മളെ വിളിക്കുന്നത് മൗന പ്രാർത്ഥന പോലും ഭഗവാന് ഈസി ആയിട്ട് കേൾക്കാം. അപ്പൊ നമ്മൾ മനസ്സുകൊണ്ട് മാത്രം ധ്യാനിക്കുമ്പോഴും ഭഗവാന് ഷുവറായിട്ട് മനസ്സിലാകും. 9.8 ഭഗവാൻ പറയുന്നു, മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വി പരിവർത്തതേ. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. അപ്പൊ നമ്മളോട് എല്ലാവരും പറയും, എന്താണ് ബ്രഹ്മസത്യം ജഗൻ മിഥ്യ എന്നൊക്കെ പറയും, ജഗത്ത് മിഥ്യയാണ് എന്നൊക്കെ പറയും. ആരാണ്? അദ്വൈത പ്രചരിപ്പിച്ചുള്ള ശങ്കരാചാര്യരുടെ. അതെന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്? അവര് പറയുന്നത് ബ്രഹ്മമാണ് സത്യം, ബാക്കിയൊക്കെ നാശമുള്ളതാണ് എന്ന അർത്ഥത്തിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു, വീണ്ടും വീണ്ടും ഉണ്ടാവുകയും. മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വി പരിവർത്തതേ. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഭഗവാൻ ജസ്റ്റ് ശയിക്കുകയാണ്, വളരെ ഹാപ്പി ആയിട്ട് എല്ലാ കാര്യങ്ങളും ഓരോരുത്തരെയും ഏൽപ്പിച്ചിരിക്കുന്നു. ഭഗവാൻ ഓരോ ഗ്രഹത്തിലും ഒഴുപ്പൂകി അതില് ഓരോന്നിനെയും അതാതിന്റെ സ്ഥലത്ത് നിലനിർത്തുന്നു. ഭഗവാൻ എല്ലാം ധാരാളം ആദ്യം തന്നെ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ പെർഫെക്ഷനോടുകൂടി നമ്മളുടെ കർമ്മം ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. ഒരു തെറ്റും വരാതെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ആ പെർഫെക്ഷൻ
സാറ്റിസ്ഫാക്ഷനോടുകൂടി ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വി പരിവർത്തതേ. നമ്മളിപ്പോ പറഞ്ഞതാണ്, എന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ് ഭഗവാനാണ് ഓരോ ബട്ടർഫ്ലൈ ആണെങ്കിലും ആന്റ് ആണെങ്കിലും ഓരോ പക്ഷികൾ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അവരുടെ കൂടുകൾ ഉണ്ടാക്കുന്നത്. എല്ലാം ഭഗവാൻ അവർക്ക് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. മനുഷ്യന് മാത്രമാണ് സവിശേഷ ബുദ്ധിയുള്ളത്. പക്ഷെ മനുഷ്യൻ മാത്രമാണ് ഓരോ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത്. നമ്മൾ മാത്രമാണ്. നമ്മൾക്ക് അർഹതയില്ലാത്തതും വേണം എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങി കൂട്ടുന്നു. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ഇപ്പം പശുവാണെങ്കിലും പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ വേര് അത് താഴെയിടും. എന്നിട്ട് ആ വേര് വീണ്ടും വളരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക? അതിന്റെ സീഡ് കൂടി നമ്മൾ ബാക്കി വെക്കില്ല. അത്രയ്ക്കാണ് നമ്മളുടെ ആ ഒരു എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറയുന്നത്. അവജാനന്തി മാമൂഢ മനുഷ്യൻ തനുമാശ്രിതം പരംഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. ദുര്യോധനനും ബാക്കിയുള്ളവരുമൊക്കെ ഭഗവാനാണ് പാണ്ഡവരുടെ ദൂതിന് പോയ സമയത്ത് ഭഗവാനെ വിരാട് രൂപത്തിൽ കണ്ടതിന് ശേഷവും അവര് മാനിച്ചില്ല. എല്ലാത്തിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. ഭഗവാനെ അവര് ജസ്റ്റ് മായാവി എന്നൊക്കെയാണ് അവര് വിചാരിക്കുന്നത്. ഭഗവാനാണ് എന്ന് ഒട്ടും വിചാരിക്കുന്നില്ല. കൗരവരെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. മോഘാശമോഘ കർമാണോ മോഘജ്ഞാന വിചേതസഃ രക്ഷസീം ആസുരീം ചൈവ പ്രകൃതിം മോഹിനിം ശ്രിതാഃ. ഇങ്ങനെ മോഹിതരായവർ, ഭഗവാനെ കുറിച്ച് അറിയാത്തവർ, ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. എന്തെല്ലാമാണ് അവർ ചെയ്യുന്നത്? പാണ്ഡവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വനവാസത്തിന് വിടുന്നു, വീണ്ടും ചൂത് കളിക്കുന്നു, വീണ്ടും വനവാസത്തിന് വിടുന്നു. എന്തെല്ലാം ദ്രോഹങ്ങൾ ഉള്ള യങ് ആയിട്ടുള്ള ഏജ് മുഴുവനും അവരുടെ ഇതിലായിരുന്നു, വനത്തിലായിരുന്നു. ദ്രൗപദിയെ അപഹരിക്കാൻ ശ്രമിച്ചു, ദ്രൗപദിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, എന്തെല്ലാം ചെയ്തു അവർ. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അവര് ചെയ്തതൊക്കെ പാഴായി പോയി. അവരുടെ മുൻപിൽ എന്തെല്ലാം ചെയ്തിട്ടും ലാസ്റ്റ് അവരെല്ലാവരും ഭീമസേനന്റെ കൈകൊണ്ട് മരിക്കുകയാ ഉണ്ടായത്. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിത ഭജന്ത്യ അനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കളെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. നമ്മളുടെ ഗോസ്വാമിമാര് അതുപോലെയുള്ളവരൊക്കെ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. വിശക്കണോ എന്ന് പറയുമ്പോഴേക്കും ഇപ്പം ഇതിൽ കാണുന്നത് ആരാണ്? ഇതിൽ രൂപഗോസ്വാമികളുടെ പിക്ചറാണ്. രൂപഗോസ്വാമികൾ അവിടെ വൃന്ദാവനത്തിൽ ഓരോ വൃക്ഷത്തിന്റെയും താഴെ മാറിയിരിക്കും. അറ്റാച്ച്മെന്റ് വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് മാറി ഇരിക്കും. എന്നിട്ട് ഒരു ദിവസം ബ്രദറായിട്ടുള്ള സനാതന ഗോസ്വാമികളെ കാണാൻ വന്നു രൂപഗോസ്വാമികള്. എന്നിട്ട് കാണാൻ വന്ന സമയത്ത് രൂപഗോസ്വാമികൾക്ക് തോന്നി പാല് കൊടുക്കണം എന്ന് തോന്നി. അപ്പം പാല് കുറച്ച് ഖീർ കിട്ടിയിരുന്നെങ്കിലോ ഏട്ടന് വളരെ ഇഷ്ടമാണ് എന്ന് തോന്നിയിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്ത് അടുത്ത വീട്ടിലെ ഒരു കുട്ടി വന്നു. എന്നിട്ട് എന്റെ പേര് രാധയാണ്, ഞാൻ അടുത്ത വീട്ടിൽ എന്റെ അമ്മ പായസം വെച്ചിട്ടുണ്ടായിരുന്നു, കൊടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. എന്നിട്ട് ആ പായസം സനാതന ഗോസ്വാമികൾക്ക് കൊടുത്തു. രണ്ടാളും കൂടി അത് കഴിച്ചു. എന്നിട്ട് സനാതന ഗോസ്വാമികൾക്ക് അത് മനസ്സിലായി, ഇത് പായസം നോർമൽ ആയിട്ടുള്ള ഹ്യൂമൻ ബീങ്സ് ഉണ്ടാക്കിയിട്ടുള്ളതല്ല എന്ന് മനസ്സിലായി. എന്നിട്ട് അടുത്ത വീട്ടിൽ പോയി അന്വേഷിച്ചപ്പോഴെന്താ, അവിടെ 30 വർഷമായിട്ട് അവിടെ പെൺകുട്ടിയെ ഉണ്ടായിട്ടില്ല ആ വീട്ടില്. അപ്പം ആരായിരുന്നു അത്? രാധയായിരുന്നു. അപ്പം ഇത് ദാഹിച്ചിരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ പോലും ഇവര് മറന്നു പോകും. ബുക്സ് എഴുതും, ജപിക്കും. എന്നിട്ട് 2 ദിവസം കൂടുമ്പോൾ ഒരു ഹാഫ് ഗ്ലാസ് മോര് മാത്രമാണ് ഇവര് കുടിക്കുക. എന്നിട്ട് കൃഷ്ണൻ, രാധാറാണിയാണ് എന്നാ പറയുന്നത്, കൃഷ്ണന്റെ രൂപത്തില് രാധാറാണി, കൃഷ്ണൻ എന്ന് പറഞ്ഞ കാലി ചെറുക്കന്റെ രൂപത്തില് വന്നിട്ട് പാല് കൊടുത്ത് പോകുന്ന പിക്ചറാണ് ഈ കാണുന്നത്. ധാരാളം സ്റ്റോറീസ് ഉണ്ട് ഇതുപോലത്തെ. അവര് ഈ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇരിക്കുന്ന സമയത്ത് അതിലൊരു സ്റ്റോറിയാണ് ഞാൻ ഇന്നലെ രാധാരാമൻ സ്റ്റോറി പറഞ്ഞത്. അപ്പം സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായിട്ടുള്ള പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അവർക്ക് അവരുടെ ഭക്ഷണത്തെ കുറിച്ച് യാതൊരു ചിന്തയില്ല. മഴ പെയ്യുവോ വെയിലാണോ ഒന്നുമില്ല. രാധാറാണി സ്വന്തം സാരി തലപ്പെടുത്തിട്ട് ഇങ്ങനെ വെയിലത്ത് അവർക്ക് പിടിച്ചു കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്രത്തോളം പുണ്യം ചെയ്ത പുണ്യാത്മാക്കളുടെ കാര്യമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഓക്കെ,
ഇനി ഇങ്ങനെയുള്ള പുണ്യാത്മാക്കൾ എന്താ ചെയ്യുന്നത്? സതതം കീർത്തയന്തോ മാമ്യതന്തശ്ച ദൃഢവ്രത. ആരാണ് മഹാത്മാക്കൾ? ഭഗവാൻ പറയുന്നു, നമസ്യന്തശ്ച മാം ഭക്യാനിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടും നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രയത്നിച്ചുകൊണ്ടും സതതം കീർത്തയന്തോ മാം, എല്ലായ്പ്പോഴും കീർത്തിച്ചുകൊണ്ടും യതന്തശ്ച ദൃഢവ്രത, ദൃഢവ്രതത്തോടുകൂടി നമസ്യന്തശ്ച മാം ഭക്തിയ, നമസ്യന്തശ്ച പ്രണമിച്ചുകൊണ്ടും നിത്യയുക്ത ഉപാസത്തെ, അവരെല്ലായ്പ്പോഴും എന്നെ തന്നെ ഉപാസിക്കുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതാണ് പ്രഭുപാദരുടെ കൂടെ. ഫോറിനേഴ്സിന് ആരാ കൃഷ്ണൻ ആരാ രാമൻ എന്ന് കൂടി അറിയില്ല. പക്ഷെ അവരെന്താ ചെയ്യുന്നത്? 16 മാല അസലായിട്ട് ചെയ്യുന്നു. 4 മണിക്ക് എഴുന്നേറ്റിരുന്നിട്ട് നമ്മളെക്കാളും പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്യുന്നു. നമ്മളെക്കാളും പെർഫെക്റ്റ് ആയിട്ട് തിലകം യൂസ് ചെയ്യുന്നു. അവര് ധോത്തി ഉടുക്കുന്നു. നമ്മളുടെ എല്ലാ ആ ഒരു സനാതന ധർമ്മത്തിന്റെ ബ്യൂട്ടിയാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ ഭഗവാൻ പറയുന്നു, സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യ നിത്യയുക്ത ഉപാസതേ. ഭഗവാൻ പറയുന്നു, ഞാൻ ആരാണ്? പിതാഹമസ്യ ജഗതോ, ഞാൻ പിതാവാണ് അർജുന, ജഗത്തിന്റെ മാതാ, ഞാൻ മാതാവുമാണ്. ധാത, എല്ലാവരെയും പരിപാലിക്കുന്നതുമാണ്. പിതാമഹ, ഞാൻ പിതാമഹനുമാണ്. ഞാൻ മുത്തച്ഛനുമാണ്, അച്ഛനുമാണ്. ബ്രഹ്മാവിന്റെ അച്ഛനായതുകൊണ്ടാണ് നമ്മളോട് പിതാമഹൻ എന്ന് പറയുന്നത്. നമ്മള് ബ്രഹ്മാവിനെയും ശിവനെയും പാർവതിയെയും അച്ഛനും അമ്മയും എന്നൊക്കെ പറയും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത്, വേദ്യം പവിത്രം ഓംകാരം, ഓംകാരം ഞാനാണ്. വേദ്യം അറിയേണ്ടത് തന്നെയാണ്. ഋക്സാമ യജുരേവച, ഋഗ്വേദവും യജുർവേദവും സാമവേദവും അഥർവണ വേദവും ഞാൻ തന്നെ. ഇതില് പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ച എന്ന് പറഞ്ഞാൽ ആൻഡ് എന്നാണ്. ഓക്കെ, അതുകൊണ്ട് അഥർവണ വേദത്തെയും കൂടി നമ്മൾ പറയുന്നത്. 4 വേദങ്ങളും അഥർവണ വേദത്തിലാണ് ധനുർവേദം, പിന്നെ നമ്മളുടെ ഔഷധം അതുപോലെയുള്ളതും, കാമശാസ്ത്രം അതുപോലെയുള്ളതൊക്കെ അതിലാ വരുന്നത്. നമ്മുടെ യോഗ അതുപോലെയുള്ളതൊക്കെ. പിതാഹമസ്യ ജഗതോ മാതാധാത പിതാമഹ വേദ്യം പവിത്രം ഓംകാരം ഋക്സാമയജുരേവച. അതുകൊണ്ടാണ് അച്ഛനോട് പറയുന്നത് പോലെ അമ്മയോട് പറയുന്നത് പോലെ നമുക്ക് നമ്മളുടെ ഇല്ലായ്മകൾ പറയാം എന്ന് പറയുന്നത്. ബെഗേഴ്സിനെ പോലെ ആകരുത് എന്ന് മാത്രം. ഓക്കെ, ഹരേ കൃഷ്ണ. ലക്ഷ്യവും, നമ്മുടെ ലക്ഷ്യം എന്താണ്? ഗോലോകധാമം, ഭഗവാന്റെ തൃപ്പാദങ്ങൾ. ഭരണകർത്താവും, നമ്മളെയെല്ലാം രക്ഷിക്കുന്നത് ആരാണ്? നമ്മൾ ആലോചിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾക്ക് വെള്ളമുണ്ട്, വീട്ടില് ഓക്സിജൻ ഉണ്ട്, നമ്മള് യാതൊരു കഷ്ടപ്പാടുമില്ലാതെ മഴ ആവശ്യത്തിന് കിട്ടുന്നു, വെയിൽ ആവശ്യത്തിന് കിട്ടുന്നു, ഫ്രൂട്ട്സ് ധാരാളമുണ്ട്. നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിലും നമ്മളുടെ വയറ് നിറയാനുള്ളത്. പോട്ടെ, നമ്മളുടെ കാര്യം പോട്ടെ, നമ്മള് ആനകൾക്കൊക്കെ 150-200 കിലോ ഫുഡ് വേണം എല്ലാ ദിവസവും. അവരാരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ? ഓരോ പക്ഷിയും അവരവർക്ക് വേണ്ടതൊക്കെ കിട്ടിക്കൊണ്ടാണ്. അതുകൊണ്ടാ പറയുന്നത് ഭരണകർത്താവ്, ശരിയായ ഭരണകർത്താവ്. സൂര്യദേവനൊക്കെ കണ്ടിട്ടില്ലേ? എവിടെയും ഒരുപോലെ, എല്ലായിടത്തും പ്രകാശമുണ്ടാകും. നമ്മള് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നന്ദിയുള്ളവരായിരിക്കുക. പ്രഭുവും, പ്രഭു എന്ന് പറയുന്നത് ദ ലോർഡ് എന്ന് പറയുന്നത് നമ്മളുടെ നാഥൻ എന്ന് പറയുന്നത്. ആ ഒരു റെസ്പെക്റ്റിലാണ് നമ്മൾ ഡിവോട്ടീസിനെയും പ്രഭുജി എന്ന് വിളിക്കുന്നത്. മെയിൽ ഡിവോട്ടീസിനെ പ്രഭുജി എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാ? ദ ലോർഡ് ഓഫ് യൂണിവേഴ്സിന്റെ ഡിവോട്ടീസും നമ്മൾക്ക് ലോർഡ് തന്നെയാണ് എന്നുള്ളത്. സാക്ഷിയും, ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് സാക്ഷിയായിട്ട് വസിക്കുന്നു. വാസസ്ഥാനം, നമ്മൾ ഭഗവാനിലാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. ആശ്രയവും, നമ്മൾക്ക് ഒരേ ഒരു ആശ്രയമേ ഉള്ളൂ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. വേറെ ആരും ആശ്രയമില്ല ഭഗവാനെ, നീയേ ഉള്ളൂ എന്നുള്ളത്. സൃഷ്ടിയും സംഹാരവും ഉറ്റമിത്രവും ഞാനാകുന്നു. സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിം ഗച്ഛതി. സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെയും അടിസ്ഥാനം, ബേസും ശാശ്വതമായ ബീജവും ഞാൻ തന്നെയാണ്. ബീജം, ഭഗവാൻ ഇന്നലെയും പറഞ്ഞു, ഞാനാണ് ആദി ബീജം, നാശമില്ലാത്ത ബീജം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഓക്കെ,
ഇനി ഇതിൽ പറയുന്നു, സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദ പഠനം നടത്തുന്നവരും, സ്വർഗീയ സുഖങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ് വേദ പഠനം നടത്തുന്നത് ആളുകൾ. സോമപാനം ചെയ്യുന്നവരും, ചില ചടങ്ങുകളൊക്കെ കഴിയുമ്പോൾ, അഗ്നിഹോത്രമൊക്കെ കഴിയുമ്പോൾ സോമപാനം ചെയ്യും. അത് സോമലത എന്ന് പറയുന്ന ഒരു ഇല, ഇങ്ങനെ ഒരു വല്ലി, അതിങ്ങനെ പിഴിഞ്ഞിട്ടെടുക്കുന്നതാണ് സോമരസം എന്ന് പറയുന്നത്. അത് പ്രസാദമായിട്ട് കുടിക്കും. എന്തുകൊണ്ടാണ്? അതിലൂടെ സ്വർഗീയ സുഖങ്ങളാണ് ആഗ്രഹിക്കുന്നത്. മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ തന്നെയാകുന്നു. പാപ ഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ തന്റെ സ്വർഗത്തിൽ ജനിച്ച അവർ ദിവ്യ സുഖങ്ങളെ, ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. ഓക്കെ, ഫോൺ നമ്പറും പേരും ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ സീതാമാതാജി നോട്ട് ചെയ്യും. ഓക്കെ, ഹരേ കൃഷ്ണ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ സ്വർഗത്തിലേക്ക് പോകും. നമ്മൾ നല്ലതൊക്കെ കുറെ ചെയ്യുമ്പോഴേക്കും നമ്മൾ സ്വർഗത്തിലേക്ക് പോകും. കിണർ കുഴിച്ചു, ആർക്കെങ്കിലും വെള്ളം കൊടുത്തു, വിശപ്പിന് എന്തെങ്കിലും ഭക്ഷണം കൊടുത്തു ഒക്കെ ചെയ്യുമ്പോഴേക്കും നമ്മൾ കുറച്ച് നാള് ഇന്ദ്രലോകത്തിൽ പോകും. എന്നിട്ട് അവിടുത്തെ സ്വർഗീയ സുഖങ്ങളൊക്കെ അനുഭവിച്ച് ഒരു ദിവസം സുപ്രഭാതത്തിൽ നമ്മുടെ പുണ്യങ്ങളൊക്കെ തീരും. അപ്പൊ ക്ഷീണേ പുണ്യേ മർത്തിയ ലോകം വിശന്തി, തപ്പോന്ന് വീഴും നമ്മൾ പിന്നെയും ഭൂമിയിലേക്ക്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. ഇന്നലെ ഭഗവാൻ എന്താ പറഞ്ഞത്? ദുഃഖാലയം അശാശ്വതം അങ്ങനെയാ പറഞ്ഞത് ഇന്നലെ. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. മാതാജി ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാവരും അവരുടെ നമ്പേഴ്സ് ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്ത് വെക്കുക കേട്ടോ. അപ്പം ഇതിൽ കാണുന്നത് ജയന്റ് വീലാണ്. ജയന്റ് വീല് കാണിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാ? ജയന്റ് വീലിന്റെ മുകളിലെത്തി കഴിയുമ്പോഴേക്കും സ്വർഗീയ സുഖങ്ങളൊക്കെ അനുഭവിച്ച് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ താഴേക്ക് വരും. അതുകൊണ്ടാണ് ഇതിനെ കമ്പയർ ചെയ്തിരിക്കുന്നത്. ക്ഷീണേ പുണ്യേ മർത്തിയ ലോകം വിശന്തി, അനന്യാശ്ചിന്തയന്തോ മാം യജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അനന്യാശ്ചിന്തയന്തോ മാം, വേറെ ആരെയും ധ്യാനിക്കാതെ എന്നെ മാത്രം സ്മരിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട്, ഏ ജനാ പര്യുപാസതേ, സുകൃതികളായ ജനങ്ങൾ ആരാണോ ഉപാസിക്കുന്നത്, തേഷാം നിത്യാഭിയുക്താനം, അവർക്ക് വേണ്ടതെന്ന് എന്താണോ ഞാൻ നൽകിയിരിക്കും, യോഗക്ഷേമം വഹാമ്യഹം, അവരുടെ എല്ലാ ക്ഷേമവും ഞാൻ വഹിക്കുകയും ചെയ്യും. എന്താണോ അവർക്ക് വേണ്ടത് ഞാൻ കൊടുത്തിരിക്കും. എന്താണോ അവർക്കുള്ളത് അതെല്ലാം ഞാൻ സംരക്ഷിക്കുകയും ചെയ്യും. എന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. നമ്മൾ കേട്ടിട്ടുണ്ട് ഇതിനു മുൻപം യോഗക്ഷേമം വഹാമ്യഹം LICയുടെ സ്ലോഗനാണ് യോഗക്ഷേമം വഹാമ്യഹം. അവര് മരണശേഷമാണ് പറയുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? അനന്യാശ്ചിന്തയന്തോ മാം യജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. നമ്മൾക്കുള്ളത് എന്താണ്? നമ്മൾക്ക് എന്താ പേടി? കുട്ടികൾ നമ്മളുടെ കൺമുൻപിൽ നിന്ന് ദൂരെ പോകുമ്പോൾ അവരെങ്ങനെയുണ്ടാകും? അവര് നന്നായിട്ട് അവര് ഭക്ഷണം കഴിക്കുന്നുണ്ടാവോ? അതല്ലെങ്കിൽ ഹസ്ബൻഡ് ദൂരെയാണെങ്കിൽ അതിന്റെ വിഷമം ഉണ്ടാവും. ഇതുപോലെ എല്ലാം അച്ഛനമ്മമാര് ദൂരെയാണെങ്കിൽ അപ്പം അതെല്ലാം ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനെ അനന്യാശ്ചിന്തയന്തോ മാം യജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അപ്പം ഭഗവാൻ പറയുന്നു അവര് എന്നെ തന്നെ ധ്യാനിക്കുന്നവർ ആരാണോ അവരെ ഞാൻ പരിപാലിക്കും. ഭഗവാൻ പറയുന്നു. അപ്പം ഒരു യമുന നദിയുടെ തീരത്ത് ഒരു അർജുനാചാര്യര് ജീവിച്ചിട്ടുണ്ടായിരുന്നു. അർജുനാചാര്യര് ഒരു ഗുരുവായിരുന്നു. ആരും ഫീസ് ഒന്നും കൊടുക്കില്ല. എല്ലാവരും പാവപ്പെട്ട കുട്ടികളാ വന്ന് പഠിക്കുക. എന്നിട്ട് പക്ഷെ എല്ലാവരോടും നന്നായിട്ട് പെരുമാറി നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കും. അതിനുശേഷം ധാരാളം വ്യാഖ്യാനങ്ങളൊക്കെ എഴുതും. ഭഗവത്ഗീതയ്ക്കൊക്കെ ധാരാളം മീനിങ്സ് ഒക്കെ എഴുതും. എന്നിട്ട് ഇതെല്ലാം ചെയ്തുകൊണ്ട് വൈഫാണെങ്കിലും വളരെ വയസ്സായിട്ടുള്ള ഒരു ലേഡി, നല്ല ഭക്തിയുള്ള ഒരു സ്ത്രീ, അതിനുശേഷം ഭിക്ഷ യാചിക്കാനായിട്ട് പോകും. ഭിക്ഷ യാചിക്കുമ്പോഴേക്കും ആരെങ്കിലും ചിലപ്പോ എന്തെങ്കിലും കുറച്ച് കൊടുക്കും, ചിലപ്പോ ആരും ഒന്നും കൊടുക്കില്ല. എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് കൊണ്ടുവന്ന് ഭാര്യയുടെ അടുത്ത് കൊടുക്കും. നീ അത് പാകം ചെയ്ത് വെച്ചോളൂ, ഞാൻ കുളിച്ചു വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് യമുനാ തീരത്തേക്ക് പോകും. അവിടെ ഇരുന്ന് കൊണ്ട് കുറച്ചു നേരം ഭഗവാനെ ഭജിക്കും, കുറച്ച് കീർത്തനങ്ങളൊക്കെ ചൊല്ലും, എന്നിട്ട് കുളിച്ചു വരും. അങ്ങനെ ഒരു ദിവസം ഈ ശ്ലോകമാണ് എഴുതിക്കൊണ്ടിരുന്നത്. ഈ ശ്ലോകം ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല വിശപ്പ്
കുറെ ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. എന്നിട്ട് ഭഗവാനെ കുറിച്ച് ഓർത്തു. യോഗക്ഷേമം വഹാമ്യഹം, എന്തും കൊടുക്കുമെന്നല്ലേ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. എന്നെ പോലെയുള്ള നിസ്സാര ജീവികളുടെ വിശപ്പാണോ ഭഗവാന് കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന്റെ മീനിങ് എഴുതിയത് അവിടെ തന്നെ വെട്ടി 2-3 വെട്ടിയിട്ട് അർജുനാചാര്യര് പുറത്തേക്ക് പോയി. ഭാര്യയോട് പറഞ്ഞു ഭിക്ഷ യാചിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു പോയപ്പോഴെന്താ എല്ലാവരും ഊണൊക്കെ കഴിച്ച് ഉറങ്ങി, ഒന്നും കിട്ടിയില്ല. എന്നിട്ട് ഭാര്യയോട് വന്ന് പറഞ്ഞു ഒന്നും കിട്ടിയിട്ടില്ല, ഞാനൊന്ന് കുളിച്ചു വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി. ആ സമയത്ത് ഇവരുടെ പ്രാരബ്ധ കർമ്മം ദാരിദ്ര്യം അനുഭവിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു. അവര് പൂർവജന്മ പ്രാരബ്ധമായിരുന്നു അനുഭവിച്ചു കൊണ്ടിരുന്നത്. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ആൺകുട്ടികളുടെ വേഷത്തില് ബലരാമനും ഭഗവാനുമായിട്ട് 10-12 വയസ്സുള്ള ആൺകുട്ടികളുടെ വേഷത്തില് ധാരാളം സാധനങ്ങൾ, വസ്ത്രവും ഭക്ഷണ സാധനങ്ങളും എല്ലാം ബട്ടറും മിൽക്കും തുടങ്ങി എല്ലാ ഐറ്റംസും കാളവണ്ടിയിൽ എടുത്തു വെച്ചിട്ട് വന്നു. എന്നിട്ട് അർജുനാചാര്യരുടെ വൈഫിന്റെ കയ്യിൽ ഇതൊക്കെ കൊടുത്തു. എന്നിട്ട് അർജുനാചാര്യരുടെ ഭാര്യ പറഞ്ഞു, ഇരിക്കു കുട്ടികളെ, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരാം, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞു വേണ്ട വേണ്ട, ഗുരു വരുന്നതിന് മുൻപ് പോട്ടെ, ഞങ്ങളെ തല്ലും എന്ന് പറഞ്ഞു. ഗുരു തല്ലുവോ എന്ന് ചോദിച്ചിട്ട് ദേഷ്യത്തോടുകൂടി എന്താ ചെയ്യുന്നത് ഗുരു എന്ന് ചോദിച്ചപ്പോഴേക്കും അവരവരുടെ ബാക്ക് കാണിച്ചു കൊടുത്തു. ബാക്കിൽ ഇങ്ങനെ 3-4 വെട്ട് അടി കൊണ്ടതുപോലത്തെ പാട്. ഇപ്പൊ അർജുനാചാര്യരുടെ ഭാര്യയ്ക്ക് വളരെ വിഷമം തോന്നി. അവരതിൽ നിന്ന് കുറച്ച് ബട്ടറും അവിടെ ഉണ്ടായിരുന്ന ഇതൊക്കെ എടുത്തിട്ട് ചന്ദനവും ഒക്കെ എടുത്ത് മിക്സ് ചെയ്തിട്ട് അവരുടെ പുറത്ത് ഇങ്ങനെ തേച്ചു കൊടുത്തു. എന്നിട്ട് അവര് യാത്ര പറഞ്ഞു പോവുകയും ചെയ്തു. എന്നിട്ട് അർജുനാചാര്യരുടെ ഭാര്യ ഇതൊക്കെ പാകം ചെയ്തു വെച്ചു, അവർക്ക് വേണ്ട ഭക്ഷണം പാകം ചെയ്തു വെച്ചു. അർജുനാചാര്യര് കുളിച്ചു കഴിഞ്ഞ് വന്നപ്പോഴെന്താ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടിരിക്കണം. ഇതാരാ തന്നത്? അങ്ങയുടെ സ്റ്റുഡൻസ് ആണ് എന്ന് പറഞ്ഞു. അങ്ങെന്തിനാ ഇങ്ങനെ കുട്ടികളെ തല്ലണത് എന്ന് ചോദിച്ചു. ഞാൻ തല്ലിയിട്ടില്ലല്ലോ ആരെയും എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല, കുട്ടികളെന്നെ കാണിച്ചു തന്നു, പുറത്ത് ഇങ്ങനെ പാടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അർജുനാചാര്യര് വേഗം അകത്തേക്ക് പോയിട്ട് ബുക്ക് എടുത്ത് നോക്കി. അതില് വെട്ടിയതൊക്കെ പോയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞത്, ഭഗവത്ഗീത ടെക്സ്റ്റിൽ നമ്മളൊന്നും വരച്ചൊന്നും വെക്കരുത്. നമ്മൾ ജസ്റ്റ് ഒരു നോട്ട്ബുക്ക് വെക്കുക, എന്നിട്ട് അതിൽ വേണം ഡൗട്ട്സ് ഒക്കെ എഴുതാൻ, അല്ലെങ്കിൽ പേജ് നമ്പേഴ്സ് ഒക്കെ എഴുതി വെക്കുക. ജസ്റ്റ് ഒരു കുത്ത് പോലും നമ്മുടെ ടെക്സ്റ്റിൽ ഇടരുത് എന്ന് പറയുന്നത് ഭഗവാൻ സ്വയമാണ്. ഭഗവാന്റെ ബോഡി സ്വയമാണത് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഓക്കെ, അനന്യാശ്ചിന്തയന്തോ മാം യേജനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ നോക്കുക തന്നെ ചെയ്യും ആരുടെയും യോഗക്ഷേമം എന്ന് പറയുന്നത്. ഭക്തരുടെ നമേ ഭക്ത പ്രണശ്യതി, ഒരിക്കലും എന്റെ ഭക്തൻ നശിക്കില്ല എന്ന് ഭഗവാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. യേപ്യന്യ ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാൻവിത തേപി മാമേവ കൗന്ദയ്യ യജന്ത്യ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും അന്യ ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാൻവിത, അവരും എന്നെ തന്നെയാണ് സ്മരിക്കുന്നത്. വാസ്തവത്തിൽ കുന്തിപുത്ര, എന്നാൽ തേപി മാമേവ കൗന്ദയ്യ, പക്ഷെ യജന്ത്യ വിധിപൂർവകം, അവിധിപൂർവകമാണ് അവർ ചെയ്യുന്നത്. ഏത് തരത്തിലാണ് വിധി നമ്മൾക്കറിയാമോ? നമ്മൾ തോന്നുന്നതാ ചെയ്യുക. തിങ്കളാഴ്ച വ്രതം, ചൊവ്വാഴ്ച വ്രതം, ഇങ്ങനെ ഇഷ്ടമുള്ളത് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി ചിലവര് ഗായത്രി വരെ ജപിക്കുന്നുണ്ട്, സ്ത്രീകൾ വരെ ഗായത്രി ജപിക്കുന്നുണ്ട്. നമ്മൾ വിധിപൂർവകമല്ല ചെയ്യുന്നത്. ഭഗവാൻ പറയുന്നു വിധിയോടെ മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ, ഗുരു ഉപദേശപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. യേപ്യന്യ ദേവതാ ഭക്ത, പക്ഷേ ഭഗവാൻ പറയുന്നു അവരെന്നെ തന്നെയാണ് സ്മരിക്കുന്നത്. ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. നമ്മൾ കേട്ടിട്ടുണ്ട്, ആകാശാത് പതിതം തോയം, ആകാശത്ത് നിന്ന് പതിക്കുന്ന വെള്ളം എങ്ങനെയാണോ സമുദ്രത്തിലേക്ക്, ഏതെല്ലാം വഴിയിലൂടെയാണ് സമുദ്രത്തിലേക്ക് ചെന്ന് ചേരുന്നത്, അതുപോലെയാണ് സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. ഏതു ദേവനെ നമസ്കരിച്ചാലും അത് കേശവന്റെ കാലത്തിലാണ് എത്തുക. എന്തുകൊണ്ടാ? എല്ലാവരുടെയും മുകളിൽ സർവലോക മഹേശ്വരനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മള് ഉപദേവതമാരെ തൊഴുമ്പോ ജസ്റ്റ് പ്രാർത്ഥിക്കുക, ഹരിഭക്തി ചോദിച്ചു വാങ്ങിക്കുക, ശ്ലോകങ്ങളൊക്കെ ചൊല്ലുക, എന്നിട്ട് നമസ്കരിക്കുക. എന്നിട്ട് ഭഗവാനോട് വേണം സറണ്ടർ ചെയ്യാൻ. അല്ലാതെ മറ്റുള്ള ദേവന്മാരുടെ അടുത്ത് സറണ്ടർ ചെയ്തിട്ട് അവർക്ക് നമ്മൾക്ക് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ തരാൻ സാധിക്കുള്ളൂ. യാന്തി ദേവവ്രത ദേവാൻ പിതൃയാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോപി മാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, ദേവന്മാരുടെ
നമ്മുടെ കൈലാസത്തിലോ സദാശിവ ലോകത്തിലോ ഹാടകേശ്വരൻ താമസിക്കുന്ന പാതാള ലോകത്തിലോ എവിടെയെങ്കിലും ആയിരിക്കും ശിവനെ തൊഴുന്നവർ ജനിക്കുക. 11 ആദിത്യന്മാരുടെ ലോകങ്ങളിൽ പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. ആകെ പിതൃകാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. സർപ്പപൂജ ചെയ്യുന്നവർ സർപ്പങ്ങളുടെ കൂടെ ജനിക്കും. ഭൂത പ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമായിരിക്കും ജനിക്കുക. നമ്മൾ കണ്ടു ഭൂവർലോകം, സ്വർഗലോകത്തിന് താഴെ ഭൂവർലോകം, ഭൂതപ്രേതാദികളുടെ ലോകം. എന്നെ ആരാധിക്കുന്ന ഭക്തർ എന്നോടൊപ്പം ജീവിക്കും. നമുക്ക് എവിടെയാ ജീവിക്കേണ്ടത്? നമ്മൾക്ക് എവിടെയാ ജീവിക്കേണ്ടത്? അത് ഓരോരുത്തരും സ്വയം അങ്ങോട്ട് തീരുമാനിക്കുക. ഓക്കെ. പത്രം. ഇനി ഭഗവാൻ പറയുന്നു എന്താണ് എന്നെ അർപ്പിക്കേണ്ടത്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിപരതമശ്നാമി പ്രയതാത്മനഃ. പത്രം പുഷ്പം ഫലം തോയം. പത്രം ബിൽവ പത്രം, കൂവളത്തിന്റെ ഇല അല്ലെങ്കിൽ തുളസി ഇല. പുഷ്പം ഏത് പുഷ്പവും സ്മെല്ലില്ലാത്തതുപോലും ഭഗവാൻ ആസ്വദിക്കും. ഭഗവാൻ അത് സ്വീകരിക്കും. ഫലം ഏതെങ്കിലും ഫ്രൂട്ട്സ്, തോയം ജസ്റ്റ് നമ്മളൊരു ടംബ്ലറിൽ വെള്ളം വെച്ചാലും അതിലൊരു തുളസിയിലായിട്ട് വെച്ചാലും ഭഗവാൻ സ്വീകരിക്കും. യോമേ ഭക്തിയാ പ്രയച്ഛതി, ആരാണോ ഭക്തിപൂർവം എന്നിലേക്ക് അർപ്പിക്കുന്നത്. തദഹം ഭക്തിപഹൃതമശ്നാമി, 2 പ്രാവശ്യമാണ് ഭക്തി യൂസ് ചെയ്തിരിക്കുന്നത് ഇതില്. ഭക്തിപഹൃതമശ്നാമി പ്രയതാത്മനഃ, ഞാനത് സ്വീകരിച്ചിരിക്കും. ഇസ്കോൺ ടെമ്പിൾസിൽ ഇതുപോലെയാണ് നിവേദ്യമൊക്കെ ചെയ്യുക. നമ്മള് ജസ്റ്റ് വീട്ടില് ദോശ ഉണ്ടാക്കി സാമ്പാർ ഉണ്ടാക്കി അതൊക്കെ കൊണ്ടുപോയി നിവേദിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. കിച്ചണിൽ വെച്ച് തന്നെ മനസ്സുകൊണ്ട് കൃഷ്ണാർപ്പണം ചെയ്താലും അത് ഭഗവാന്റെ അടുത്തേക്ക് എത്തും. അതല്ല പോട്ടെ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കൃഷ്ണാർപ്പണം ചെയ്താലും അത് ഭഗവാന്റെ അടുത്തേക്ക് എത്തും. പക്ഷേ എല്ലാ ദിവസവും എന്താ ചെയ്യേണ്ടത്? പറമ്പിൽ പൂക്കൾ ഉണ്ടെങ്കിൽ ഇന്നലത്തെ വെച്ചിരിക്കുന്ന പൂവും ആ തുളസിയിലേക്ക് മാറ്റി ഫ്രഷ് പുഷ്പങ്ങൾ വെക്കുക. എന്നിട്ട് എന്തെങ്കിലും ഫ്രൂട്ട്സ്, പഴമോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരെണ്ണമെങ്കിലും ഭഗവാന്റെ മുൻപിൽ വെക്കുക. ഒരു തുളസിയില ഇട്ടുകൊണ്ട് കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് കുറച്ചൊരു ചെറിയ പാത്രത്തിൽ വെള്ളം വെക്കുക. അതില് ഒരു സ്പൂണും വെച്ചിട്ട് അതിലൊരു തുളസിയില ഇട്ട് കഴിഞ്ഞാൽ തീർത്ഥമായി. അകാല മൃത്യുമദനം സർവവ്യാധി വിനാശനം സർവദുഃഖോപശമനം വിഷ്ണുപാദോദകം ശുഭം എന്ന് പറഞ്ഞ് കുടിച്ചാൽ പുണ്യവുമായി. അതുപോലെ തന്നെ ആ ഫ്രൂട്ട്സ് ഇങ്ങനെ ഭഗവാന്റെ മുൻപിൽ വെച്ചിട്ട് കഷ്ണിച്ച് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കോൺഷ്യസ്നെസ്സും പോസിറ്റീവായിട്ട് മാറും, കൃഷ്ണന്റെ ഭക്തരായിട്ട് മാറും. എല്ലാവർക്കും കൊടുക്കുക. അത് കഷ്ണിച്ചിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന പ്രസാദത്തെയാണ് മഹാപ്രസാദം എന്ന് പറയുന്നത്. മഹാപ്രസാദേ ഗോവിന്ദേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്കോൺ ടെമ്പിൾസിൽ ഭക്ഷണം കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. മഹാപ്രസാദം ഗോവിന്ദൻ തന്നെയാണ്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി, പുതിയ പാത്രത്തിൽ വെക്കുക എന്ന് മാത്രം. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന പാത്രത്തിൽ വെക്കരുത്. ഭഗവാന് വേണ്ടി വെക്കുമ്പോൾ സ്പെഷ്യലായിട്ട് ചെറിയ ചെറിയ പാത്രങ്ങൾ വാങ്ങിച്ചിട്ട് അതിൽ വെക്കുക. ചെറിയ കിണ്ടിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അതിൽ വെള്ളം വെക്കുക. അതുപോലെ ചെറിയ പാത്രങ്ങളിൽ ഇതുപോലെ ഫ്രൂട്ട്സ് വെക്കുക. പഴമോ എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവന്നാൽ അത് ഭഗവാന്റെ മുൻപിൽ വെക്കുക. സമയം കാലം ഒന്നും നോക്കാണ്ടൊന്നും ചെയ്യരുത്. ജസ്റ്റ് കുളിച്ച് വന്നതിന് ശേഷം വിളക്ക് കൊളുത്തിയിട്ട് ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഭഗവാന്റെ മുൻപിൽ വെക്കുക. കഷ്ണിച്ച് വെക്കണം എന്നൊന്നുമില്ല, കഷ്ണിച്ചും വെക്കാം നമുക്ക്. അതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം വെക്കാം, ചെറിയൊരു ടംബ്ലറിൽ വെള്ളം വെക്കാം, തുളസിയിലായിട്ടിട്ട് വെക്കാം. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിപഹൃതമശ്നാമി പ്രയതാത്മനഃ. ഇനി ഇതൊക്കെയാണ് കലർപ്പില്ലാത്ത ഭക്തി, രാജവിദ്യ, രാജഗുഹ്യ യോഗം എന്ന് പറയുന്നതാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ ശ്ലോകവും. യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യദ്യതപസ്യസി കൗന്തെയ തത്കുരുഷ്വ മദർപ്പണം. എന്തൊക്കെയാണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? യത് കരോഷി, എന്തു ചെയ്താലും, യദശ്നാസി, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, യജ്ജുഹോഷി, എന്ത് ഭക്ഷിക്കുന്നുവോ, ദദാസിയത്, എന്താണോ ദാനം ചെയ്യുന്നത്, യത് തപസ്യസി കൗന്തെയ, എന്ത് തപസ്സാണോ നീ ചെയ്യുന്നത്, തത്കുരുഷ്വമദർപ്പണം, എന്നിലേക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യൂ കുന്തിപുത്ര. അപ്പം യത് കരോഷി, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും, ടീച്ചറാണെങ്കിലും എന്ത് തന്നെ പ്രവൃത്തിയാണെങ്കിലും ചെയ്യുന്നതിന് മുൻപ് കൃഷ്ണാർപ്പണമായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. രാധേ രാധേ എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. എന്ത് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ കൃഷ്ണാർപ്പണമായിട്ട് ചെയ്യുക. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി ഫൈനലൈസ് ചെയ്യുക. അതുപോലെ രാധേ രാധേ എന്ന് വിളിക്കുക. യദശ്നാസി, എന്ത് കഴിക്കുമ്പോഴും കൃഷ്ണാർപ്പണം പറഞ്ഞുകൊണ്ട് കഴിക്കുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു അസുഖവും വരില്ല.
പിന്നെ നമ്മളിങ്ങനെ പത്രം പുഷ്പം ഫലം ചോയം പറഞ്ഞു കിച്ചൺ പൂജാ റൂമില് നമ്മളിങ്ങനെ ചെയ്തു തുടങ്ങിയാല് വളരെയധികം വിശപ്പ് പറയുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, വല്ലാതെ വിശക്കണോ എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്ന കുട്ടികൾ വരെ ശാന്തരാകും. എന്തുകൊണ്ടാ? എല്ലാ ലോകങ്ങളും തൃപ്തരാകും ഭഗവാന് മുൻപില് ഇത് വെക്കുമ്പോൾ. നമ്മൾ പിതൃകാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടില്ലെങ്കിലാണ് നമ്മളുടെ വീട്ടിലെ കുട്ടികൾ വിശക്കണോ എന്ന് പറഞ്ഞ് കരയുക എന്ന് പറയുന്നത്. പണ്ടുള്ള ആളുകൾ പറയും. അപ്പൊ പിതൃക്കൾക്ക് വരെ എന്തുണ്ടാകും? ഭഗവാന് നിവേദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സംതൃപ്തരാകും. അപ്പൊ അതോടെ നമ്മളുടെ കുട്ടികളും അതുപോലെ ശാന്ത സ്വഭാവം വരും. നമ്മൾക്ക് ചെയ്ത് നോക്കുന്നവർക്കറിയാം, ചെയ്യുന്നവർക്കറിയാം അതിന്റെ മാജിക് എന്ന് പറയുന്നത്. നമ്മളിപ്പോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേക്കും കുട്ടികൾ വീടിന്റെ പുറത്തിറങ്ങിയ വിശക്കണോ എന്ന് പറഞ്ഞു തുടങ്ങും. അങ്ങനെയുള്ള അവസ്ഥയൊക്കെ മാറി അവരെ ഒരു സാറ്റിസ്ഫൈഡ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇരിക്കും. അപ്പം എന്ത് തന്നെ ചെയ്താലും, ഏത് തപസ് ചെയ്താലും കൃഷ്ണാർപ്പണമായിട്ട് ചെയ്യുക. കുരുഷ്വമതർപ്പണം. 4 കാര്യങ്ങൾ പറഞ്ഞു. യത്തരോഷി യദശ്നാസി യജുഹോഷി ദദാസിയ യത്തപസ്യസി കൗന്ദേയ തത്കുരുഷ്വമതർപ്പണം. ഇതില് കള്ളു കുടിക്കാനൊക്കെ പൈസ കൊടുക്കുന്നതൊന്നും പെടുന്നില്ല കേട്ടോ. ദദാസി എന്ന് പറയുന്നതില് സമൂഹം സർവഭൂതേഷു, എല്ലാവരോടും എനിക്ക് പാർഷ്യാലിറ്റി ഇല്ല അർജുന, ഞാൻ എല്ലാവരോടും ഒരുപോലെയാണ്. നമേ ദ്വേഷ്യോസ്തിന പ്രിയ, എനിക്ക് വളരെ ഫേവററ്റ് ആയിട്ടോ വളരെ ദേഷ്യമായിട്ടോ എനിക്ക് ആരുമില്ല. ഏ ഭജന്തി തുമാം ഭക്യാമയി തേഷു ചാപ്യഹം. പക്ഷേ എന്നിൽ എന്റെ സുഹൃത്തും എന്നെ ഭജിക്കുന്നത് ആരാണോ അവരെന്റെ സുഹൃത്തും ഞാൻ അവരുടെ സുഹൃത്തുമാണ്. അവരെന്നിൽ അധിവസിക്കുന്നു, എന്റെ ഹൃദയത്തിനുള്ളിൽ അവരുണ്ടാകുന്നു. അപ്പൊ ഭഗവാന് പാർഷ്യാലിറ്റി ഒന്നുമില്ല. പക്ഷെ ഭക്തരോട് ഭഗവാൻ അഹം ഭക്ത പരാധീന, ഭഗവാൻ പറഞ്ഞിരിക്കുന്നു ഞാൻ ഭക്തന് അധീനനാണ്. ഇതാണ് നമ്മളെപ്പോഴും പറയാറുള്ള ശ്ലോകം. അപിചേത്സു ദുരാചാരോ ഭജതേ മാമനന്യഭാ സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം അപിചേത്സു ദുരാചാരോ, എത്ര ദുരാചാരിയായിരുന്നാലും അനന്യഭാവത്തോടുകൂടി എന്നെ ഭജിക്കുമ്പോൾ സാധുരേവ സമന്തവ്യ, ഞാൻ അയാൾക്കൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കും സാധു എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അയാൾ തന്റെ ദൃഢവിശ്വാസത്തിലേക്ക് വന്നു കഴിഞ്ഞു. ഭഗവാൻ പറയുന്നു സെക്കൻഡ് ചാൻസ് കൊടുക്കും ഞാൻ എന്ന് പറയുന്നു. അജാമിളന്റെ കാര്യം നമ്മൾ ഇന്നലെ കണ്ടതാണ്. അപ്പൊ ഇതിൽ കാണുന്നത് ആരാണ്? ജഗായ് മദായ് എന്ന് പറഞ്ഞ ബ്രദേഴ്സ് ആണ്. 2 ബ്രദേഴ്സ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ കാലത്ത് അവിടെ ജീവിച്ചിരുന്ന ഈ എവിടെയാണ് ബംഗാളില് കൽക്കട്ടയില് ജീവിച്ചിരുന്ന 2 ദുരാത്മാക്കള്, വളരെ മോശമായിട്ടുള്ള ബ്രാഹ്മണരാണെങ്കിൽ പോലും കള്ളു കുടിക്കുക, സ്ത്രീകളെ ഉപദ്രവിക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഏത് നേരവും കള്ളു കുടിക്കും. ചെയിൻ സ്മോക്കർ എന്നൊക്കെ പറയുന്നത് പോലെ ഫുൾ ടൈം കുടിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ആ സമയത്ത് ബുക്സ് ഒന്നും അധികം ഇല്ലായിരുന്ന സമയത്ത് നിത്യാനന്ദ പ്രഭുവും ഹരിദാസ് ഠാക്കൂറും ഒക്കെ ഓരോ വീട്ടിലും കയറി ഇറങ്ങി പറയും ഹരേ കൃഷ്ണ നാമം ചൊല്ലോ നാമം ചൊല്ലോ എന്ന് പറയും. അവസാനം ഇവര് ഓടിക്കും, തുപ്പും ഒക്കെ ചെയ്യും. എന്നിട്ട് ഒരു ദിവസം വീണ്ടും പോകും ഇവര്. എന്നിട്ട് പറയും ഒന്ന് നാമം ജപിക്കൂ എന്ന് പറയും. അവസാനം ഒരു ദിവസം കള്ളു കുടിക്കുന്ന മൺകുടം എടുത്തിട്ട് നിത്യാനന്ദ പ്രഭുവിനെ നെറ്റിക്കിട്ട് ഒരെണ്ണം പൊട്ടിച്ചു ഈ ആള് മധായി. ആ മധായി ചെയ്തപ്പോഴേക്കും ഭഗവാന്റെ ശരീരം ഇറ്റേണൽ ആണ്, ചോരയും നീരും ഒന്നും ഇല്ലാത്ത ഇറ്റേണൽ ദേഹമാണ് ഭഗവാന്റെ. പക്ഷേ ഭഗവാന്റെ ശരീരത്തിൽ നിന്നും രക്തധാരയുണ്ടായി. ആ സമയത്ത് മധായി വളരെ വിഷമിച്ചു. എന്റെ കയ്യിൽ നിന്നും പാപമുണ്ടായല്ലോ എന്ന് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു അവിടെ ചക്രവുമായിട്ട് അവതരിച്ചു. എന്നിട്ട് നിത്യാനന്ദ പ്രഭു പറഞ്ഞു വേണ്ട ഭഗവാനെ, നമുക്ക് നാമം ജപിക്കാനാണ് ഈ ജന്മത്തിലെ ഉദ്ദേശം, അല്ലാതെ കൊല്ലണ്ട എന്ന് പറഞ്ഞു. അത് കണ്ടിട്ട് അവര് മനം മാറ്റമുണ്ടായി. എന്നിട്ട് വളരെയധികം നല്ല അസോസിയേറ്റ്സ് ആയിട്ട് മാറി. അവിടെയുള്ള ഗംഗാ ഘാട്ട് യമുന ഘാട്ടൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങി എന്ന് പറയുന്നത്. കണ്ണുനീരോടുകൂടി വൃത്തിയാക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള ധർമാത്മാക്കൾ ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി. അവര് വളരെയധികം ധർമാത്മാക്കളായിട്ട് മാറും. കൗന്ദേയ പ്രതിജാനീ, കൗന്ദേയ അനൗൺസ് ചെയ്യൂ, നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല എന്ന് നീ പറയൂ, ഉറച്ചു പ്രഖ്യാപിക്കൂ. അപ്പം ഇതില് പ്രഹ്ലാദന്റെ കാര്യമാണ് കാണിക്കുന്നത്. നമ്മൾ കണ്ടതാണ്. പ്രഹ്ലാദനെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ഹിരണ്യകശിപു നരസിംഹമൂർത്തിയായിട്ട് വന്ന് ആ ഹിരണ്യകശിപുവിനെ അവതാരം സാധ്യമാക്കിയത്. അപ്പം ഭഗവാൻ പറയുന്നു ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനിഹി നമേ ഭക്ത പ്രണശ്യതി മാം ഹി പാർത്ഥവ്യപാശ്രിത്യ. ഈ സ്റ്റാൻസ എല്ലാവരും വളരെ മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്യുന്ന ശ്ലോകമാണ്.
മാം ഹി പാർട്ട് എന്റെ സ്റ്റുഡൻസ് കമ്പൽസറി ആയിട്ട് അത് മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്യരുത്. ഓക്കെ, ശരിയായ രീതിയിൽ മനസ്സിലാക്കുക. മാം ഹി പാർത്ഥവ്യപാശ്രിത്യ ഏപിസ്യോ പാപയോനയ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേപി യാന്തി പരാം ഗതിം പാർത്ഥ. എന്നെ ആശ്രയിക്കുന്നവർ മാം ഹി പാർത്ഥവ്യപാശ്രിത്യ ഏപിസ്യോ പാപയോനയ പാപയോനിയിൽ പിറന്നവരാണെങ്കിൽ കൂടി, എന്നിട്ട് നെക്സ്റ്റ് സ്റ്റാൻസയാണ് പറയുന്നത്, സ്ത്രീയോ വൈശ്യനോ ശൂദ്രനോ ആരെങ്കിലും ആകട്ടെ, അത് പാപികളാണ് എന്നുള്ള അർത്ഥത്തിലല്ല ഭഗവാൻ പറയുന്നത്. പാപികൾ മാത്രമല്ല, സ്ത്രീകളും വൈശ്യരും ശൂദ്രരും. അതിൽ ബ്രാഹ്മണനെ പറയാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാല് ബ്രാഹ്മണർക്ക് ഓൾറെഡി വേദ അധികാരം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അവര് നല്ലതാണ് ചെയ്യുന്നത് എന്ന ആ രീതിയിലാണ് ഭഗവാൻ ഇതിനെ പറഞ്ഞിരിക്കുന്നത്. മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്യരുത്. സ്തേപിയാന്തി പരാംഗതിം, പരമഗതി പ്രാപിക്കും അർജുന. സ്ത്രീകളോ വൈശ്യരോ ശൂദ്രരോ അഥവാ പാപികളോ ആകട്ടെ, അവരാരായിരുന്നാലും അവര് എന്നെ തന്നെ പ്രാപിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു ഭഗവാൻ. ഇനി ഭഗവാൻ ലാസ്റ്റ് ശ്ലോകാണ്. നമ്മളുടെ ഭഗവത്ഗീത എന്ന് പറയുന്ന നെക്ലസിന്റെ ലോക്കറ്റിലെ ജെം ആണ് ഇത്. 2 പ്രാവശ്യം ഈ ഇതില് ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നുണ്ട് 2 തരത്തില്. മന്മനാഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. വന്മന, എന്നെ തന്നെ മനസ്സിൽ ധ്യാനിക്കുക ഏതു നേരവും. ഭവമദ്ഭക്തോ, എന്റെ ഭക്തനാവുക, വേറെ ഏതെങ്കിലും ഉപദേവന്മാരുടെ അല്ല, എന്റെ ഭക്തനാവുക. മതിയാജി, എന്നെ ആരാധിക്കൂ അർജുന. മാം നമസ്കുരു, എന്നെ നമസ്കരിക്കൂ. എപ്പോഴും നമ്മൾ നമസ്കരിക്കണം. എന്തുകൊണ്ടാ? ശരീരം കൊണ്ടുള്ള നമസ്കാരം ഭഗവാന് വളരെ ഇഷ്ടമാണ്. സാധിക്കാത്തവർ എന്ത് ചെയ്യുക? 2 കൈകളും ഉയർത്തിക്കൊണ്ട് ശരണാഗതി നമസ്കാരം ചെയ്യുക. ദ്രൗപദി ചെയ്തതുപോലെ ശരണാഗതി നമസ്കാരം. മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. അതുകൊണ്ട് ഏതു നേരവും നീ എന്നിൽ തന്നെ വസിക്കും, എന്നിട്ട് എന്നെ തന്നെ പ്രാപിക്കും, നീ പേടിക്കണ്ട എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഇതാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുന്ന ഇന്നത്തെ ലെസൺ. മന്മനാഭവമദ്ഭക്തോ, ബൈഹാർട്ട് ചെയ്യേണ്ട ശ്ലോകമാണ്. മന്മനാഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു. മന്മന, എപ്പോഴും എന്നെ തന്നെ മനസ്സുറപ്പിക്കുക. മദ്ഭക്തോ, ഭക്തനാവുക. മതിയാജി, എന്നെ ആരാധിക്കുക. മാം നമസ്കുരു, നമസ്കരിക്കുക. ഇങ്ങനെ എനിക്ക് എന്നെ തന്നെ പ്രാപിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗോലോക ഹരേ ചാർട്ട് കൃഷ്ണ. ഗ്രൂപ്പിൽ ഇടുകയാണെങ്കിൽ എല്ലാവർക്കും അത് ഗ്രൂപ്പിലിടും മാതാജി, ഗ്രൂപ്പിലിടും. സീതാ മാതാജി ഒന്ന് അത് ഗ്രൂപ്പിലിടാനാണ് മാതാജിയോട് ഒന്ന് പറയണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അത് പോസ്റ്റ് ചെയ്യാം മാതാജി, ഗ്രൂപ്പിലിടാം. അതൊന്ന് സൂം ചെയ്ത് നോക്കുക മെറ്റീരിയൽ. പറയുന്നു. ഞാൻ പറയാട്ടോ. മാതാജിക്ക് ഇടാൻ പറ്റുകയാണെങ്കിൽ മാതാജിക്ക് ഇടാം കേട്ടോ. അതെ മാതാജി, ഇന്ന് എല്ലാവർക്കും അറ്റൻഡൻസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കോ? ഇല്ലെങ്കിൽ ഞാൻ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടില്ലെങ്കിൽ ഒരു 5-6 പേരെങ്കിലും പോയിട്ടുണ്ടാവും. 3 ആളുടെ എനിക്ക് തന്നിട്ടുണ്ട് മാതാജി, 3 പേരുടെ തന്നിട്ടുണ്ട് എനിക്ക്. അവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്. 1 മിനിറ്റ് കേട്ടോ. അപ്പോ ഓക്കെ, ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടോ ആർക്കെങ്കിലും? മനസ്സിലാവുന്നുണ്ടോ ലെസൺ? 9ാമത്തെ ലെസൺ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് ചെറിയൊരു പാത്രത്തിൽ തുളസിയിലിട്ട് വെള്ളം വെക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് സേവിക്കുമ്പോ അത് ഒരു മന്ത്രം പറഞ്ഞല്ലോ മാതാജി. ഞാൻ ജസ്റ്റ് മന്ത്രം വേറെ ഉണ്ട് പ്രഭുജി. നമ്മളെ കുറച്ചും കൂടി സെക്കൻഡ് ലെവലൊക്കെ ആവുമ്പോഴേക്കും ആ മന്ത്രം നമുക്ക് പഠിക്കാം. ഇസ്കോണിൽ ജപിക്കുന്ന മന്ത്രം നമുക്ക് പഠിക്കാം. നമ്മളുടെ അമ്പലത്തിൽ ജപിക്കുന്നതല്ല. കൃഷ്ണാർപ്പണം എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ചെയ്താൽ മാത്രം മതി. ഞാനത് ഉദ്ദേശിച്ചത് കുടിക്കുമ്പോൾ നമ്മൾ ജപിക്കുന്ന മന്ത്രമാണ് പ്രഭുജി.
അത് അകാല മൃത്യുമഥനം, സർവവ്യാധി വിനാശനം, സർവദുഃഖോപശമനം, വിഷ്ണുപാദോദകം ശുഭം. അത് നിങ്ങളിപ്പം ശിവന്റെ അമ്പലത്തിൽ പോയാലും ഏത് അമ്പലത്തിൽ പോയാലും ഈ സെയിം മന്ത്രമായിരിക്കും അവര് ചൊല്ലുക. ചിലപ്പോ അവര് ലാസ്റ്റ് ഇതിൽ പറയും പുനർജന്മന വിദ്യതേ എന്ന് പറയും. അപ്പൊ നമ്മൾ തീർത്ഥം കുടിക്കുമ്പോൾ നമ്മൾക്ക് അകാല മൃത്യു ഉണ്ടാവില്ല, സർവ്വ ദുഃഖത്തിൽ നിന്നും നാശമാണ്, സർവ്വവ്യാധി വിനാശനമാണ്. അത് നമ്മൾക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് ഏത് നേരവും നമുക്ക് കുടിക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഹരേ കൃഷ്ണ. അത് മന്ത്രം വേണമെങ്കിൽ, പക്ഷെ എനിക്കിപ്പം ഞാൻ അഡ്മിൻ അല്ലാത്തത് കൊണ്ട് എനിക്ക് ഒന്നും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല പ്രഭുജി. എത്ര വീഡിയോസ് ഞാൻ ബീഡ്സിൽ മാല ജപിക്കുന്നതും അതുപോലെ പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനൻ അതുപോലെയുള്ള ബ്രഹ്മസംഹിത അതിന്റെ വീഡിയോസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അഡ്മിൻ അല്ല ഞാൻ ഈ പ്രാവശ്യം ഈ ക്ലാസ്സിൽ, അതുകൊണ്ടാ. ആ മന്ത്രല്ലേ പ്രഭുജി ചോദിച്ചത്? അകാല മൃത്യുമഥനം. അത് അകാല മൃത്യുമഥനം, സർവവ്യാധി വിനാശനം, സർവദുഃഖോപശമനം, വിഷ്ണുപാദോദകം ശുഭം. ഓക്കെ, എഴുതിയെടുത്തോളൂ. ഹരേ കൃഷ്ണ. അത് യൂട്യൂബിൽ നോക്കിയാൽ മതി. ധന്യ മാതാജി, ഞാൻ പറയണോ മാതാജി? എന്താ പറയാ, മാതാജിയുടെ അടുത്ത് പറയണോ? രേണു മാതാജിയുടെ അടുത്ത് അങ്ങനെ മാതാജിക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷെയർ ചെയ്യാൻ പറ്റാത്ത കാര്യം പറയണോ മാതാജി? പറയാം. എനിക്ക് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ രേണുമാതാജിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. രേണുമാതാജി കുറച്ച് ബിസി ആയതുകൊണ്ട് ഒന്നും തലയിൽ കയറുന്നില്ല മാതാജിക്ക്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. ഓക്കെ, എനിക്കും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല മാതാജി. ഞാൻ പറയാട്ടോ, അല്ലെങ്കിൽ മിനി മാതാജിയുടെ അടുത്ത് പറയാം. മിനി മാതാജിയോട് പറയാം, ഇടാനും പറയാട്ടോ മാതാജി. ശരി ശരി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ വേറെ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ജസ്റ്റ് അതൊക്കെ ചെയ്യുക. ഒരു ചെറിയ പാത്രത്തില് വെള്ളം വെക്കുക, തുളസിയിലിട്ടിട്ട് ഒരു ചെറിയ പാത്രത്തില് ഒരു പ്ലേറ്റില് ഫ്രൂട്ട്സ് വെക്കുക, കട്ട് ചെയ്തിട്ടോ കട്ട് ചെയ്യാതെയോ. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഭഗവാന്റെ മുൻപിൽ വെക്കുക. ആരതിയൊക്കെ ഒഴിയാറുള്ള ഹാബിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് വെക്കാം. എന്തെല്ലാം വീട്ടിൽ കൊണ്ടുവരുന്നോ അതൊക്കെ നമുക്ക് വെക്കാം. ഓണിയൻ ഗാർലിക് ഒക്കെ ബേക്കറി ഫുഡ്സ് ഒക്കെ അവോയ്ഡ് ചെയ്യുക. ഞാൻ അടിക്കണ കണ്ടിട്ട് ഞാൻ വരും എന്നുള്ള പ്രതീക്ഷയിലല്ലേ ഇരിക്കട്ടെ. ഗായത്രി എല്ലാവർക്കും ഇപ്പൊ ഹോസ്റ്റ് ഇല്ല അവർക്ക്, അപ്പൊ ഹോസ്റ്റ് ആയിട്ട് വരും. ഹലോ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗായത്രി മന്ത്രം സൂര്യഗായത്രി അല്ലേ? സൂര്യഗായത്രി ഒന്നും നമ്മൾക്ക് സ്ത്രീകൾക്ക് പറഞ്ഞിട്ടില്ല മാതാജി. നമ്മളെ പുരുഷ സൂക്തം പോലെയുള്ള സൂക്തങ്ങള് നമ്മൾക്ക് ശ്രീ സൂക്തം പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് നോർമൽ ആയിട്ടുള്ള ലക്ഷ്മി ഗായത്രി ഒക്കെ നമ്മൾക്ക് ചെയ്യാം. പക്ഷെ സൂര്യഗായത്രി നമ്മൾ ചെയ്യാൻ പാടില്ല. സ്ത്രീകള് ചെയ്യുന്നവരുണ്ടാകും. ഞാൻ എന്റെ പൊസിഷനാ പറയുന്നത്. നമ്മളെ ചെയ്യാൻ പാടില്ല. അത് ഉച്ചത്തിൽ ചൊല്ലാൻ കൂടി, ആണുങ്ങളെ ചൊല്ലാൻ കൂടി പാടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപനയനം കണ്ടിട്ടുണ്ടോ? ഉപനയനത്തിന്റെ സമയത്ത് അച്ഛനാണ് കുഞ്ഞിന് അത് പറഞ്ഞു കൊടുക്കുന്നത്. ആ സമയത്ത് തലയിൽ ഒരു മുണ്ടിടും. ഈ പുരോഹിതൻ കൂടി അത് കഴിക്കില്ല, അമ്മ കൂടി അത് കഴിക്കില്ല. എന്നിട്ട് പുരോഹിതൻ ആ സമയത്ത് മണി അടിക്കും. എന്തുകൊണ്ടാ? വേറെ ആരും കഴിക്കാൻ പാടില്ലാത്തത് കൊണ്ട്. മകന്റെ ചെവിയിൽ വളരെ സീക്രട്ട് ആയിട്ടാണ് നമ്മൾ ഗായത്രി മന്ത്രം ഉപദേശിച്ചു കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ അതങ്ങനെയാണ് ഋഷിമാര് ചില മന്ത്രങ്ങള് ഋഷിമാരുണ്ടാക്കുമ്പോൾ അതിന് റൂൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ റൂൾസ് അനുസരിച്ച് നമ്മള് ഇതുള്ളവര്, പൂണൂല് ഇടുന്നവര് മാത്രമേ അത് ജപിക്കാൻ പാടുള്ളൂ. അത് അച്ഛന്റെ അടുത്ത് നിന്നോ പുരോഹിതന്റെ അടുത്ത് നിന്നോ നമ്മൾക്ക് കിട്ടിയിരിക്കണം. അത് നമ്മൾ സ്ത്രീകൾക്ക് തന്നിട്ടില്ല മാതാജി. അതുകൊണ്ട് നമ്മളിപ്പം ഇതില് ഗായത്രി മന്ത്രമൊക്കെ യൂട്യൂബിൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്, സ്ത്രീകളെ ചൊല്ലിയത്. അതൊക്കെ ഇങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ വെക്കാൻ തുടങ്ങി കഴിഞ്ഞാല് നമ്മളുടെ എന്താ പറയാ അധോഗതിയാണ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. നമുക്കറിയില്ല എങ്ങനെയാ അപരാധം വരിക എന്നുള്ളത്. ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. നമ്മളെ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാൻ പാടില്ല മാതാജി. തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യ വ്യവസ്ഥിതോ. ഭഗവാൻ 16-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു, ശാസ്ത്രം അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക. അറിയില്ലെങ്കിൽ ഗുരുവിനോട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പൊ നമ്മള് ഗായത്രി മന്ത്രം സ്ത്രീകളെ ചൊല്ലാൻ പാടില്ല. ചൊല്ലുന്നവരുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക. കേൾക്കുന്നവര് സ്ത്രീകളെ ചൊല്ലിയത് വീട്ടിലക്ഷത്തിലൊക്കെ വയ്ക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. ഹരേ കൃഷ്ണ.
പുരുഷ സൂക്തവും അതുപോലെ തന്നെയാണ്, വേദമന്ത്രങ്ങളാണ്. നമ്മൾക്ക് അതിനുള്ള പവേഴ്സ് ഇല്ല. പീരീഡ്സ് ഒക്കെ വരുന്ന സ്ത്രീകൾക്കൊന്നും അതിന്റെ പവേഴ്സ് നമുക്ക് തന്നിട്ടില്ല അത് ചൊല്ലാനായിട്ട്. പിന്നെ നരസിംഹ കവചം എന്നൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നരസിംഹസ്തുതി, അതൊന്നും പീരീഡ്സ് വരുന്ന സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറയും. ഹരേ കൃഷ്ണ. മന്ത്രങ്ങളൊക്കെ നമ്മൾ ജപിക്കുമ്പോ ഗുരുവിന്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത് മാത്രമേ ജപിക്കാൻ പാടുള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഗായത്രി നമ്മൾ സ്ത്രീകൾക്ക് പറഞ്ഞിട്ടില്ല. എതിരഭിപ്രായം ഉണ്ടാകും, പക്ഷെ ഞാൻ എന്റെ അഭിപ്രായം പറയണേ. നമ്മൾക്ക് അങ്ങനെയാണ് ആചാര്യന്മാര് പറഞ്ഞു തന്നിരിക്കുന്നത്, അത് ചെയ്യരുത് എന്നാണ്. ഹരേ കൃഷ്ണ. ലക്ഷ്മി ഗായത്രി ചെയ്യും. ഓം മഹാലക്ഷ്മി ച വിദ്മഹേ വിഷ്ണു പത്നി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത് എന്ന് പറയുന്നത് ശ്രീ സൂക്തം നമുക്ക് ചെയ്യാം, മഹാലക്ഷ്മി സൂക്തം. പക്ഷെ ഇതൊന്നും ചെയ്യാൻ പാടില്ല, പുരുഷ സൂക്തവും ഗായത്രിയും. ഓക്കെ. ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്യാം, ഡൗട്ട്സ് ഒക്കെ തീർന്നെങ്കിൽ. ഹരേ കൃഷ്ണ. പഠിക്കുക എല്ലാവരും, മെറ്റീരിയൽസ് ഒക്കെ വായിക്കുക, ക്വിസ് ചെയ്യുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. സീതാ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാണ്. ഹരേ കൃഷ്ണ. ഒരു 10 മിനിറ്റ് വൈകി നമ്മള് ഗോലോക ചാർട്ട് മാതാജി ഇന്ന് ഷെയർ ചെയ്യും, അതൊന്ന് വായിച്ചു നോക്കുക. ഓക്കെ, സൂം ചെയ്ത് നോക്കുക, മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നാളെ ചോദിക്കാം ക്ലാസ്സിൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.